രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ हरे कृष्ण माता जी। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. प्रणाम प्रभु जी എന്നെ ഒന്ന് കോ-ഹോസ്റ്റ് ആക്കോ പ്രഭു ജി. ഹരേ കൃഷ്ണ. ശരി മാതാ ജി. ഹരേ കൃഷ്ണ. അല്ലേ മാതാ ജി? പ്രഭു ജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 17ാമത്തെ അധ്യായം ആദ്യമേ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. എന്നിട്ട് ക്ലാസ്സിലേക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തിഹം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പോൾ ഇന്ന് 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ. ഹരേ കൃഷ്ണ. മാതാജി നമ്മള് ഇന്നലെയും പറഞ്ഞിരുന്നില്ല, ആരെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാതാജി കളക്ട് ചെയ്ത നമ്പേഴ്സ്? ഇല്ല പ്രഭുജി, ഒരാളുടെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ചോദിക്കാം പ്രഭുജി. ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പേര് കൊടുക്ക മാതാജിയുടെ കയ്യില്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സർവീസ് ആവശ്യമുണ്ട്. ബേസിക്കായിട്ട് നിങ്ങൾ അതിന് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യാം എന്നല്ലാതെ വേറെ ഇഷ്യൂ ഉള്ള കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ചെറിയ ഫോൺ കോൾസുകൾ ചെയ്യാം,
അത് പ്രത്യേകിച്ച് നമുക്ക് കുറെ കാളുകൾ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ഒരു ദിവസം ഇരുന്നിട്ട് ഒന്ന് വിളിച്ച് തീർക്കാൻ. അപ്പൊ പലർക്കും തന്നെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ. അങ്ങനത്തെയാണ്. പിന്നെ പിന്നെ ചെറിയ ചെറിയ സർവീസുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വെച്ച് ചെയ്യാം. പിന്നെ അത് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ചെയ്തു ഇനി വിഷമാവില്ല അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യണു. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അതായത് എനിക്ക് വേറെ ബിസി ഉണ്ടെന്ന് പറഞ്ഞ് നിർത്താം. അതിനൊരു വിഷമം വിചാരിക്കണ്ട. അയ്യോ ഞാനിപ്പോ സർവീസ് എടുത്തിട്ട് പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ അങ്ങനൊന്നും ചിന്തിക്കണ്ട. നമുക്ക് ചെയ്യാൻ പറ്റാണ് പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലേക്കും ഇൻവോൾവ് ആയിട്ട് വരണം. പ്രഭുപാദ് സ്വാമി പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഫോളോവേഴ്സിന് അല്ല എനിക്ക് ലീഡേഴ്സിനാ വേണ്ടെന്നാ പറഞ്ഞത്. ആ കൺസെപ്റ്റ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. കാരണം നമ്മളെല്ലാവരും സാധാരണക്കാരുണ്ടല്ലേ. എല്ലാവരും നമ്മൾ ഭഗവാന്റെ നാമം മറ്റുള്ളവർക്ക് എത്തിക്കാന്ന് പറഞ്ഞൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യുന്നത് കാരണം ഭഗവാന്റെ കാര്യങ്ങൾ അറിയാത്തവർ എത്ര പേരുണ്ട് നമുക്കറിയാം. നമ്മളിപ്പോ ഒരു ചെറുത് ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഒരു എൻക്വയറി ഇടുമ്പോൾ എത്ര എൻക്വയറീസ് ആണ് വരുന്നതെന്ന് അറിയാം. അപ്പൊ അങ്ങനെ വന്നിട്ട് ചിലവരെന്ന് വെച്ചാൽ അത് മറന്നു പോകും. അങ്ങനെയൊക്കെ രജിസ്റ്റർ ചെയ്തിടും. അങ്ങനെയൊക്കെ ഉള്ളവരെ ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഇതിൽ കണക്ട് ചെയ്യാം. ആഗ്രഹിക്കാരെ പിന്നെ അവർക്ക് രക്ഷയില്ല. അത് ഭഗവാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല കഴിഞ്ഞ അധ്യായത്തിൽ അസുര സ്വഭാവികളാണ്. അവരെ പറ്റി നമ്മൾ വിട്ടുകളയാം. അവരെ പറ്റി നമ്മൾ അതിലേക്ക് പോകണ്ടെന്ന് അതിനെ പറയുന്നത്. ആഗ്രഹമുള്ളവര് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ ആരും അങ്ങനത്തെ രീതിയിലുള്ള ഹൈലി ക്വാളിഫൈഡ് എന്നുള്ള രീതിയിലുള്ളവരല്ല. ഞാൻ പറഞ്ഞില്ല ഇന്നലെ തന്നെ പറഞ്ഞില്ല. കാരണം MA അങ്ങനെ ഒന്നും എടുത്ത വ്യക്തികളല്ലേ, സംസ്കൃതമോ അങ്ങനത്തെ വ്യക്തികളല്ലേ. അപ്പൊ എല്ലാവരും നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അതാണ്. അപ്പൊ അതിൽ നമ്മൾ ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കിപ്പോ എഡ്യൂക്കേഷൻ നല്ല അങ്ങനത്തെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പറ്റും. ഇപ്പൊ സംസ്കൃതം എടുത്തവർ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവരെന്നെ ടീച്ചിങ്ങിൽ അങ്ങനെയൊക്കെ മുന്നിലേക്ക് പോകും. അല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളത് പഠിച്ച് നമുക്കുണ്ടാവുന്ന രീതിയിൽ ഇവിടുത്തെ എക്സാം കാര്യങ്ങളൊക്കെ പാസ്സായി അങ്ങനെ ഫസ്റ്റ് ലെവൽ സെക്കൻഡ് ലെവലിലെ ക്ലാസ്സുകൾ എടുക്കാൻ തന്നെ പല ലെവൽസുകളുണ്ട്. നമുക്ക് ചെറിയ കുട്ടികൾക്ക് എടുത്തു കൊടുക്കാം. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ കണക്ട് ചെയ്യാതെ നമുക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സിമ്പിൾ ക്ലാസ് കേട്ട് ഭഗവതൊക്കെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഭഗവാൻ ഒരു പ്രാവശ്യം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണക്ട് ചെയ്യാൻ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ പറയുന്നത് അത് തന്നെയാണ്. ഒരു പ്രാവശ്യം കണക്ട് ആയി കഴിഞ്ഞാൽ കണക്ഷൻ നമ്മള് അത് പ്രഭാത് സ്വാമി അതും പറയുന്നുണ്ട്. കോണ്ടാക്ട് അല്ല കണക്ട് ആയിരിക്കണം നമ്മൾ ഏത് സമയം. നമ്മൾ നമുക്കറിയാം നമ്മുടെ റിലേറ്റീവ്സിനോ ആരെയും നമ്മുടെ ഫ്രണ്ട്സിനോ വല്ല കാലത്തൊന്ന് വിളിക്കുന്നതും സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ കണക്ഷൻ നമുക്കറിയാല്ലേ. അവരായിട്ട് നമുക്ക് കൂടുതൽ അറിയാണ്ട് നമ്മൾ അറ്റാച്ച്മെന്റ് വരും. ഇത് തന്നെയാണ് നമ്മളിപ്പോ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ അങ്ങനെയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവര് തമ്മിലൊരു ഇന്റേണൽ കണക്ഷൻസ് വരണം. മനസ്സിലായി. അപ്പൊ എന്താണ് അത് സംസാരിക്കുന്ന വേറെ ഒന്നും കാര്യമില്ല. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ഇത്ര പേരുന്ന ക്ലാസ്സിൽ വന്ന് ഇത്ര ക്ലാസ് വരാനുണ്ട്. അല്ലെങ്കിൽ ഇവര് ഇപ്പൊ ചില സർവീസുകൾ എന്ന് പറഞ്ഞ് സിമ്പിൾ ആയിട്ട് പറയുന്ന ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ കയറുമ്പോ അറിയാണ്ട് എല്ലാവരെങ്കിലും മ്യൂട്ടായി പോകാൻ മ്യൂട്ട് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലർക്ക് അതിനും കുറച്ചുകൂടെ ഐഡിയ ഉള്ളവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സ്ലൈഡ്സ് ഉണ്ടാക്കണം, അതിന്റെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ചിലർക്ക് മലയാളം ഇംഗ്ലീഷ് ആക്കാൻ പറ്റില്ല, ഇംഗ്ലീഷ് ആക്കാൻ മലയാളം പറ്റില്ല. അങ്ങനെ പലർക്കും പല ക്വാളിറ്റി ആയിരിക്കും. ഭഗവാൻ പറയില്ല ഭഗവാന് മാത്രമേ പൂർണ്ണ ശക്തിയുള്ളൂ, ബാക്കി എല്ലാവരും അപൂർണ്ണമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ഗുണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻസ് ഉണ്ടാവും. അത് നമ്മൾ നമുക്ക് തന്നിട്ടുള്ള ഭഗവാൻ അതിനു വേണ്ടി തന്നിട്ടുള്ളതാണ് അല്ലെ. നമ്മൾക്ക് തന്നിട്ടുള്ള ചിലപ്പോൾ വിദ്യ എന്ന് തന്നിട്ടുള്ളത് നമ്മളെ ഭഗവാന്റെ കാര്യം കൂടി ചെയ്യാനായിരിക്കും നമുക്ക് ആ ബുദ്ധി തന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ അത് ഉപയോഗിക്കാം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധി ഉണ്ടാവണമെന്നില്ല. നമുക്കൊരു 4 തരം വ്യക്തികളെ തന്നെ ഇൻഡയറക്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് ബ്രാഹ്മണ ക്ഷേത്ര വൈശ്യ ശൂദ്ര എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ചതുർവർണ്ണത്തിന്റെ ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 തരത്തിലെ ആൾക്കാർ തന്നെ ഉണ്ടായിരിക്കും. അതാണ് അതിന്റെ കൺസെപ്റ്റ്, അല്ലാണ്ട് കാസ്റ്റ് സിസ്റ്റം അല്ല അത്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചില വ്യക്തികൾ വളരെ എന്നും കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, ചിലർ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നടത്താൻ ഇഷ്ടപ്പെടുന്നു, ചിലർക്ക് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ ആയിരിക്കും ജനറൽ. അപ്പൊ മനസ്സിലായി. അപ്പൊ നമ്മക്കൊണ്ട് ഇപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവരും വേണം അല്ലെ. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും വേണം, അല്ല ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യുന്നവരും വേണം, അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരും വേണം. ഒക്കെ മാനേജിങ് സ്കിൽ വേണം. ആർക്ക് ഇപ്പൊ ആ മാതാജിക്ക് ആ സർവീസ് കൊടുത്ത് എല്ലാവരും കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി വരും. അതേപോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരും, മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതൊക്കെ ഇംഗ്ലീഷിലുള്ള പല സ്ലൈഡ്സുകളൊക്കെ ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും. അത് മനസ്സിലാക്കുക. ചിലർക്ക് ഇതേപോലെ തന്നെ സ്ലൈഡ്സുകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാവും. ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ആത്മീയതയും കൂടി ഉണ്ടാവണം. എന്നാലും ഇപ്പൊ ഇതിൽ കാണുന്ന ഫോട്ടോഗ്രാഫ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ. കാരണം അത് ആ പിക്ചർ പ്രസന്റ് ചെയ്യണം. നമുക്ക് പല രീതിയിൽ ഇപ്പൊ ഭഗവാന്റെ ഫോട്ടോസിന് ഏത് പിക്ചറാണ് ബെറ്റർ, അതൊക്കെ നമുക്ക് ചില കഴിവുണ്ട്. എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും കഴിവ് കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ കഴിവുകളുള്ളവര് ആണ് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വെച്ച് നമ്മൾ പറയാം. പിന്നെ അവിടെ നിന്ന് പറഞ്ഞു തരും ഏത് ചെയ്യാം. അപ്പൊ നമ്മൾ പറയും എനിക്ക് ഇത് ചെയ്യാൻ പറ്റും, ഇന്നത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ച് നിർത്തും. അഥവാ നമ്മൾ കുറച്ചുനാൾ ചെയ്തു നമുക്ക് അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യണില്ല എന്ന് വെച്ചാൽ നമ്മൾ അവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. അത് കാരണം കൊണ്ട് ഭഗവാനെ പറഞ്ഞിട്ട് ഭഗവാൻ ഭയപ്പെടേണ്ട വ്യക്തിയല്ല, ഭഗവാനെ പ്രേമിക്കേണ്ട വ്യക്തിയാണ്. ദൈവ ഭയമല്ല, ദൈവ പ്രേമമാണ് നമുക്ക് വേണ്ടത്. അതെപ്പോഴും നമ്മൾ ചിന്തിച്ചാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിരണ്യകശിപുവും അതേപോലെ തന്നെ രാവണനും ഇവരൊക്കെ എന്താണ് അവർക്ക് ഭയമായിരുന്നു ഭഗവാനോട്. പക്ഷെ ബാക്കിയുള്ളവരോ അർജുനനായാലും പിന്നെ പ്രഹ്ലാദ് മഹാരാജും ഒക്കെ എന്താണ് അവർക്ക്
ഭഗവാനോടുള്ള ആ സ്നേഹമാണ് എപ്പോഴും വിജയിക്കുക. അപ്പൊ ഭയം ഉണ്ട്, ഒരിക്കലും ഭയം നമ്മൾ പാടില്ല ഭഗവാനായിട്ട്. അയ്യോ ഞാൻ അത് ചെയ്തിട്ടില്ല ഇനി പ്രശ്നമാവില്ല അങ്ങനെ ചിന്തിച്ച് നമ്മൾ ചെയ്യാതിരിക്കരുത്. നമ്മൾ ചെയ്യാവുന്ന സർവീസുകൾ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സർവീസുകൾ നമ്മൾ ചെയ്തു പോകണം. കാരണം അത് നമുക്കറിയില്ല അതിന്റെ പവർ എത്തണം. കാരണം ചില വ്യക്തികൾക്ക് നമുക്കറിയാം, മാതാജിക്കൊക്കെ അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഗ്രൂപ്പില് ചിലർ അത്രയും ലെവലിലുള്ള വ്യക്തികൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ മാനസികമായിട്ടും അത്ര വിഷമമുള്ള ഒരു വ്യക്തികളൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്നത്. അത് ഈ ഒരു ഭഗവാന്റെ ചില ക്ലാസ്സുകൾ കേട്ടിട്ട് തന്നെ, ഈ ഭഗവത് ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ തന്നെ ചിലവർക്ക് ഭയങ്കര ഒരു ഇത് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റും. കാരണം അവരെ ചിലപ്പോൾ ക്ലാസ് കഴിയുമ്പോൾ അവർ പറയും ഞങ്ങൾ എങ്ങനെയോ എന്തോ ഭഗവാന്റെ ഒരു ഇത് കിട്ടിയെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ചിലപ്പോൾ അതിനൊരു കാരണം നമ്മളായിരിക്കാം. അതിന് നമുക്ക് ആ കാരണം തന്നിട്ടുണ്ടാവും ഭഗവാൻ. അത് നമ്മൾ കണക്ട് ചെയ്തില്ല എന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ പ്രബലം. അപ്പൊ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അപ്പൊ അതിൽ വിഷമം വിചാരിക്കേണ്ട, അയ്യോ ഞാൻ ഇന്ന് ചെയ്തു നാളെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഭഗവാൻ അത്ര തന്നിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. ചില സമയങ്ങളിൽ ചിലപ്പോൾ നമ്മളെ കാര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് യോജിക്ക് പോവാതിരിക്കാം. മനുഷ്യന്റെ അവസ്ഥയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ക്ലിയർ ആവില്ല എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ വഴിക്ക് നമ്മൾ പോവാം, നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഒരിക്കലും ചെയ്യാൻ പറ്റുന്നവര് അതിലേക്ക് ഇറങ്ങാം. മാതാജി വിളിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നവര് പറയാം, അല്ലാത്തവര് കുഴപ്പമില്ല. അത് വിചാരിച്ചിട്ട് അത് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ന് വെച്ചാൽ പലർക്കും പല ലെവലിലും പല സാമൂഹികമായിട്ടുള്ള പ്രശ്നം, ചിലർക്ക് ജോലി തിരക്കുണ്ടാവും, വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിന് സമയം, അപ്പൊ അതൊന്നും നമ്മൾ ഫീൽ ചെയ്യണ്ട. അയ്യോ ഞാനിപ്പോ എല്ലാവരും കൊടുത്തിട്ട് ഞാൻ കൊടുത്തില്ല, അതൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. നമുക്ക് ഇനി 17ാമത്തെ അധ്യായം പഠിക്കണേ. ശ്രദ്ധാ വിഭാഗങ്ങൾ. അതിൽ പറയുന്നത് ഫസ്റ്റ് ശ്ലോകം പറയുന്നത്, ഈ ശ്രദ്ധാ വിഭാഗം എന്ന് പറയുമ്പോൾ വിശ്വാസങ്ങളാ. നമുക്ക് ഇപ്പൊ നമുക്ക് പുറത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാലേ, ചിലര് പല രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ട്. ചിലര് എന്താണ് ഒരു ദേവിനെ ആരാധിക്കുന്നവരുണ്ട്, ചില ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്, ചില മഹാദേവനെ ആരാധിക്കുന്നവരുണ്ട്. പിന്നെ നമ്മളെ വിശ്വാസം അനുസരിച്ച് പുറമേ നമ്മൾ ചിന്തിച്ചാലും പലർക്കും പല മതങ്ങളും പലർക്കും പല വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അതിനെ പറ്റിയാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പലവർക്കും പല രീതിയിലുള്ള വിശ്വാസങ്ങൾ വരുന്നത്? ചിലർക്ക് രുദ്രം ആയ ഭഗവാന്റെ പരമശിവൻ ആയ അതിനോടായിരിക്കും ആരാധന, ആകർഷണത ഉണ്ടാവാം. ചിലർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനിലായിരിക്കും, ചിലർക്ക് ദേവിനോടായിരിക്കും, ചിലപ്പോൾ തമോ ഗുണമുള്ള ദേവന്മാരോട് ദേവരോടായിരിക്കും അവർക്ക് ഇഷ്ടം. അങ്ങനെ പല തരത്തിലായിരിക്കും. അല്ലാണ്ട് നമുക്ക് എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും പല വിധത്തിലുള്ള അവര് ജന്മം കൊണ്ട് ആർജിച്ചിട്ടുള്ള രജസ് തമസ് സത്വഗുണത്തിനനുസരിച്ച് അവർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കുന്ന പറയുന്നത്. ആ വിശ്വാസത്തെ പറ്റിയാണ് ഈ അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അടുത്ത അതിൽ പറയുന്നത്, അർജുന ഉവാച യേ ശാസ്ത്രവിദമുത്സർജ യജന്തേ ശ്രദ്ധയാനിദാ തേഷം നിഷ്ഠാദുഃഖ കൃഷ്ണ സത്തോ മഹാരജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികൾ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന സ്ഥിതി എന്തേ? സത്ത് രജസ് തമോ ഗുണങ്ങൾ ഏതാണ് അവർ കാണുന്നത്? അപ്പൊ എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം അർജുനൻ ചോദിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലവർക്കും പല കാര്യങ്ങൾ അറിയില്ല. അവരിഷ്ടത്തിന് അവരെവിടെ നിന്നൊക്കെ പറഞ്ഞു കേട്ട് അതിനനുസരിച്ച് അവരുടേതായ രീതിയിൽ കുറച്ച് ശാസ്ത്ര നിയമങ്ങളൊക്കെ അവരുണ്ടാക്കി അവർക്ക് തോന്നിയ പോലെ ഓരോരുത്തർക്ക് അവരവരെ ഇഷ്ടത്തിന് ഭഗവാനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവിടെ അർജുനൻ ചോദിക്കാനാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഒരു ആഗ്രഹമുണ്ട് ഭഗവാനിലേക്ക് എത്തണം. പക്ഷെ അവര് വഴി കറക്റ്റ് മാർഗമല്ല ഉദ്ദേശിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ അവർക്ക് എന്താ പ്രശ്നം വരും? അതിൽ സത്തുണ്ടാവും, രജസ്സുണ്ട്, തമസ്സുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതാണ് അർജുനൻ ചോദിക്കുന്ന ചോദ്യം. അപ്പൊ അതിൽ പറയുന്നത്, പൂർണ്ണ വിശ്വാസത്തോടെ ഏതെങ്കിലും ആരാധന ക്രമം അനുസരിച്ച് പോരുന്നവർ ജ്ഞാനിയുടെ നിലയിലേക്ക് ഉയരുകയും ക്രമേണ ശാന്തിയുടെ ക്ഷേമത്തിലും പരിപൂർണതയിൽ എത്തിച്ചെയ്യുമെന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഏതൊരു വിശ്വാസത്തെ ആണെങ്കിലും അവർക്ക് വിശ്വാസം എന്നുള്ള ഒരു കൺസെപ്റ്റ് അവർക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു വിശ്വാസം ഉണ്ട്, എന്നിൽ മുകളിൽ ഒരു ശക്തി ഉണ്ടെന്ന് അവർക്ക് ചിന്തയുണ്ട്. പക്ഷെ അവർ വഴി മാത്രം വ്യത്യാസമല്ലേ. അപ്പൊ പറയുന്നത് അങ്ങനെ ചെയ്ത് അവര് ക്രമേണ ജ്ഞാനിയുടെ അവസ്ഥയിലേക്ക് പതുക്കെ ഉയരും. മനസ്സിലായി? ഒറ്റയടിക്ക് നമ്മൾ പറഞ്ഞില്ലേ, സുഹൃതികളിൽ തന്നെ വീണ്ടും താഴ്ന്ന ലെവലുള്ള 4 തരം ഭക്തന്മാരെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ഭഗവാനെ വിശ്വത്തുമുള്ള രീതിയിൽ ആരാധിക്കുക, അല്ലെങ്കിൽ ഞാൻ ഭഗവാനെന്ന് ചിന്തിക്കുക, അങ്ങനെയൊക്കെ ചിന്താഗതി. അപ്പൊ എന്തായാലും അവര് അൾട്ടിമേറ്റ് ഭഗവാൻ എന്നുള്ള ഒരു ഇത് അവരൊക്കെയുണ്ട് അല്ലെ. അപ്പൊ അവരായാലും പതുക്കെ അവര് ഉയരുന്നു പറയുന്നത്. അത് നമ്മൾ പെട്ടെന്ന് അവർ ഉയർത്താൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. അവര് പതുക്കെ ഉയർന്നോളും. അതാണ് പറയുന്നത്.
അപ്പൊ അതിൽ അടുത്ത ശ്ലോകം ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭക്തി ശ്രദ്ധ ദേഹിനം സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസിം ചേതിതാ ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസ്യമോ താമസികമായി തീരുന്നു. ഇതിനെ പറ്റി പറയാം, കേൾക്കൂ എന്ന് പറഞ്ഞു. അതിനെ പറഞ്ഞു പൂർവാജിത എന്ന് പറയുന്നത് പൂർവാജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്. അപ്പൊ ചിലപ്പോ പല ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഈ ജന്മം കിട്ടണം അല്ലെ. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്താണ് ആർജിച്ചത്, അത് ചിലപ്പോ സത്തായിരിക്കും, രജസ്യം, തമസ, എന്ത് ഗുണങ്ങൾ ആർജിച്ചോ അതിനനുസരിച്ച് തന്നെയായിരിക്കും നമ്മളെ ഈ ഭൗതിക ഇപ്പൊ വരുന്ന ജന്മത്തിൽ നമ്മൾ അതിനോട് ആഗ്രഹം ഉണ്ടാവുന്ന പറഞ്ഞു. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് കിട്ടിയ പോയിന്റ് അതിൽ നിന്ന് കിട്ടാന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനോട് നമുക്ക് ആഗ്രഹം വരാന്ന് വെച്ചാൽ തന്നെ അതിന് പറഞ്ഞത് മഹാഭാഗ്യാണെന്ന് പറഞ്ഞത്. നമുക്ക് അങ്ങനെ വരണമെന്നില്ല അല്ലെ. പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കും, പല രീതിയിലുള്ള ദേവത സങ്കല്പത്തിനോട് ആഗ്രഹിക്കും. ചിലർ ദേവിനെ മാത്രം ആരാധിക്കുന്നവരുണ്ടാവും അല്ലെ. ചിലരും നമ്മുടെ നാട്ടില് സുബ്രഹ്മണ്യ സ്വാമിനെ ആരാധിക്കുന്നവരുണ്ട് അല്ലെ. അങ്ങനെ പല രീതിയിലുണ്ട്. പക്ഷെ അപ്പൊ നമ്മൾ ആർജിച്ച കർമ്മങ്ങൾ അനുസരിച്ചായിരിക്കും നമുക്ക് ദേവത സങ്കല്പങ്ങൾ തന്നെ വരുന്ന പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അത് ചിലപ്പോൾ താമസമായിരിക്കും, ചിലപ്പോൾ സാത്വികമായിരിക്കും, ചിലപ്പോൾ രാജസ്യമായിരിക്കാം. ശാസ്ത്ര നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അലസത കാരണം അവയെ അനുസരിക്കാതെ ഭൗതിക പ്രത്യയങ്ങൾ നിയന്ത്രണത്തിലാകണം. സത്വരജസ് ഗുണങ്ങൾ അവിടെ പൂർവ്വകമനുസരിച്ച് പ്രത്യഗുണ സ്വഭാവം അവർക്ക് കിട്ടും. അപ്പൊ എന്താണ് പറഞ്ഞത്, ചിലവരിൽ ശാസ്ത്ര നിയമങ്ങൾ അറിഞ്ഞിട്ടും അവരതൊന്ന് ശ്രദ്ധിക്കാണ്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക് അവർ കഴിഞ്ഞ ജന്മത്തിൽ എന്താണ് അവർക്ക് ആർജിച്ചു വെച്ചത് അതിനനുസരിച്ചുള്ള ദേവത സങ്കല്പമായിരിക്കും അവർക്ക് കിട്ടുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസന ഒരു ആധ്യാത്മിക ഗുരുവിനെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിബന്ധനവും ശാസ്ത്ര പ്രമാണങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചാൽ ഈ സ്വഭാവം മാറ്റാൻ സാധിക്കും. ക്രമേണ രജസിൽ നിന്ന് തമോ ഗുണത്തിൽ നിന്ന് സാത്വികതയിലേക്ക് ഉയരാം. അതിന് പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അനുസരിച്ച് നമ്മൾ ദേവത സങ്കല്പത്തിന് ഈ ജന്മത്തിൽ നമ്മൾ മനസ്സിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് മനസ്സിലാവണം അതാണ് ബെറ്റർ എന്ന് ചിന്തിച്ചാൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ചിലപ്പോൾ വന്നേക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് അദ്ദേഹത്തിന് അപ്പൊ നമുക്ക് എന്താണ് പതുക്കെ നമ്മൾ ചിലപ്പോൾ തമോ ഗുണ ഉള്ള ദേവത സങ്കല്പമാണെങ്കിലും പതുക്കെ പതുക്കെ രജോ സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അത് നമുക്ക് എന്താ ഒരു ആത്മീയ ഗുരുവിനെ സഹവസിച്ചാൽ മാത്രമേ അവർക്കിന് സശ്രദ്ധം ഉയർന്ന ഗുണത്തിൽ അവർക്കിന് അത് കറക്റ്റായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ആർജിച്ചത് ആ ലെവലിൽ തന്നെ നമ്മൾ ദേവത സങ്കല്പം പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഭൗതികതയും ഭൗതികത അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾ ദേവന്മാരെ ലോകത്തേക്ക് പോകും, താഴ്ത്തിക്ക് പോകും, അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാം. അപ്പൊ എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ നമ്മൾ മുകളിലേക്ക് ഉയരാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. സത്വരൂപ സർവസ്യ ശ്രദ്ധയം ഭവതി ഭാരത ശ്രദ്ധോമയോയം പുരുഷോ യോയശ്രിതസ ഏവസ. വ്യത്യസ്തമായ ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താനാർജിച്ച ഗുണത്തിനനുസരിച്ച് ജീവസത്തുകൾ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അതാണ് പറയുന്നത്. നമ്മൾ ഏത് സാഹചര്യം നമ്മൾ മുൻജന്മങ്ങളും ഉണ്ടാവും, ഈ ജന്മത്തിലും നമ്മളെ ചുറ്റുപാടിനനുസരിച്ച് അല്ലെ. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ വീട്ടിലുള്ളവരെല്ലാവരും കമ്പയർ ആയിട്ട് പറയുമ്പോൾ ശിവന്റെ ആരാധകരാണെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് നമ്മൾ അതിലേക്ക് പോകും. അതാണ് പറഞ്ഞത്. അതാണ് വിശ്വാസം. സാത്വരാജ്യം എന്ന് അയാൾ ആർജിച്ച സ്വഭാവത്തെ, അപ്പൊ അയാൾ ആർജിച്ച സ്വഭാവം അതായിരിക്കും. അപ്പൊ അതിലേക്ക് ആ വ്യക്തി കടക്കുന്ന പറയണത്. അപ്പൊ അതാണ് ഈ വിശ്വാസം അനുസരിച്ച് ആ മനുഷ്യൻ ചില വ്യക്തികളോട് സഹവസിക്കുകയും ചെയ്യും. അപ്പൊ നമ്മളോട് ഏത് വിശ്വാസമാണ് ആ വിശ്വാസത്തിനനുസരിച്ച് ആൾക്കാര് ആ വിശ്വാസത്തിനുള്ള വ്യക്തികളായിട്ട് കൂട്ടുകൂടുകയും ചെയ്യുന്ന പറയണത്. അതനുസരിച്ച് അത് കാരണമാണ് പലവിധ മതങ്ങളും പല വിശ്വാസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധ അഥവാ വിശ്വാസം മൗലികമായ സത്വഗുണത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഒരാളുടെ വിശ്വാസം ദേവനാക്കപ്പെട്ടവനിലെ ഒരു ഭാവന സൃഷ്ടിയിലാവട്ടെ ദൃഢവും പ്രബലമാണ് ഭൗതിക സാത്വികമായ കർമ്മങ്ങൾക്ക് കാരണമായി തീരും. അപ്പൊ ഏത് ദേവതയാണ് അതിനനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ മാറിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ പറയില്ലേ, രജസ് ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾക്ക് വരും. സാത്വികമായിട്ടുണ്ടെങ്കിൽ സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മളേക്ക് വന്നുകൊണ്ടിരിക്കും. യജന്തേ സാത്വിക ദേവൻ യക്ഷാരക്ഷസ് രാജസ പ്രേതാൻ ഭൂതഗണശ്ചാന യജന്തേ താമസാ ജന. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ്യ സ്വഭാവങ്ങൾ അസുരം തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ അതാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാത്വിക ജനങ്ങൾ എപ്പോഴും ദേവന്മാരെ ആയിരിക്കും ആരാധിക്കുക, രാജസ്യ സ്വഭാവങ്ങൾ അസുരന്മാരെയും
രമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അത് അവർ ആർജിച്ച ഗുണമാണ് അതല്ലേ ഭൗതികം. നമ്മളിപ്പോ നിന്ന നമ്മുടെ സമൂഹവും അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലുള്ള സമൂഹം അതിനൊക്കെ കൂടെ കണക്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഓരോരുത്തരും ആരാധിക്കാൻ നമുക്ക് തോന്നുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവർ സാമാന്യ ദേവന്മാരുടെ ആരാധകനാണ്. ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ എന്നിങ്ങനെ ദേവന്മാരെ ആരാധിക്കുന്നു. രാജസീയ സ്വഭാവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എവിടെയാണ് ലാഭം അതിനെ ആരാധിക്കും. അവർക്ക് സ്വാർത്ഥതയായിരിക്കും അല്ലെ. അവർക്ക് അങ്ങനെ ആരാധിക്കണമെന്നൊന്നുമില്ല. അവർക്ക് എവിടെ കിട്ടിക്കഴിഞ്ഞാൽ ആരാധിക്കും. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് പറഞ്ഞത്. അവരിപ്പോ ആ മനുഷ്യനായാലും ആരാധിക്കും. ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് അതിന് അവർക്ക് ബെനിഫിറ്റ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവരെ ആരാധിച്ചു കൊണ്ടിരിക്കും. മറ്റൊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതപ്രേത പിശാചികളാണ് അവരെ ആരാധിക്കുക അല്ലെ. അതെന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പൊ മരിച്ചവരുടെ ശവകുടീരങ്ങളിലൊക്കെ ഉള്ള അങ്ങനത്തെ ഉള്ള ആരാധന കാര്യങ്ങൾ അത് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ പറഞ്ഞ് വിദൂര ഗ്രാമങ്ങളിൽ ഇപ്പോഴും പ്രേതത്തിന്റെ ഉപാസകരുണ്ടെന്നാണ് പറയുന്നത്. കാരണം അത് അപൂർവങ്ങളായിട്ട് പല സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന പറയുന്നത്. അപ്പൊ അത് പറഞ്ഞ എന്ത് തന്നെയാലും ഇങ്ങനെ 3 തരം ഉപാസനകൾ ഉണ്ട്. അത് ഓരോരുത്തരും ഗുണങ്ങൾ ആർജിച്ചതിനനുസരിച്ചാണ് അത് സംഭവിക്കുക. ആസക്ത വിഹിതം ഘോരാത ബന്ധേയേത ഭോജനാദം അഹങ്കാര സംയുക്ത കാമരാഗബലാനിത കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമജേതശാമാം ചൈവന്ത ശരീരസ്ഥം താം വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതനെ അഹംഭാവത്തോടുകൂടി സ്വരശരീരത്തിലെ ഭൗതിക മൂല്യങ്ങളിൽ ശരീരത്തിനു കൂടി കൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിഷ്ഠമല്ല കഠിന തമസനുഷ്ഠിക്കും വിഡ്ഢികളെ അസുരന്മാരാണ്. പിന്നെ ഈ പറയുന്നത് അസുരന്മാരെ പറ്റി കൂടെ ഒന്നും കൂടെ പറയണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുരന്മാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി എത്ര കഠിനമായിട്ടുള്ള വൃദ്ധങ്ങളും അവര് ആചരിക്കുന്നു പറയണത് അതാണ്. കാരണം നമ്മളെ പുരാണങ്ങളിൽ തന്നെ ചിന്തിച്ചാൽ വലിയ വലിയ തപസ് ചെയ്യണം. ഇപ്പൊ രാവണയിൽ എത്ര തപസ് ചെയ്തിട്ടുണ്ട്. അവർ അതിനുവേണ്ടി എന്തും കഠിനമായിട്ട് അവർ തപസ് ചെയ്യുന്നു. ശാസ്ത്രവിദ്യങ്ങളല്ലാത്ത സ്വയം കൃത്യങ്ങൾ കടുത്ത തമോ വ്രതങ്ങൾ അവരെ ആചരിക്കും. അതിന് അസുരന്മാർ പറയും. അതിനുവേണ്ടി എന്ത് കാര്യങ്ങൾ അവര് ചെയ്യും. മിഥ്യാഹങ്കാരം കൊണ്ട്, കാമം കൊണ്ട്, ദുരാഭിമാനത്തിലുള്ള അത്യാശ കൊണ്ട് വാസ്തവത്തിൽ അവരിങ്ങനെയെല്ലാം ചെയ്യുന്നത്. അവർക്ക് എന്താണ് ഭൗതികത്തിൽ പലരും നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക അല്ലെ. അപ്പൊ അതിനുവേണ്ടി അവരെ പല കാര്യങ്ങൾ അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം ആഹാരസ്തഭി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞോസ്തവസ്തദാനം തേഷം വേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങൾ പറ്റി കേട്ടുകൊള്ളുക. ഇപ്പൊ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഭക്ഷണം അടക്കം ഇപ്പൊ നമ്മള് സാധാരണ രീതി ചില നമ്മളെ വീട്ടിൽ തന്നെ ശ്രദ്ധിച്ചാൽ ചിലർക്ക് ചില ഭക്ഷണത്തോട് പ്രിയം കൂടും, ചിലർക്ക് വേറെ ഭക്ഷണമായിരിക്കും, ചിലർക്ക് മധുരം ഇഷ്ടമായിരിക്കും, ചിലർക്ക് മധുരം ദേഷ്യമായിരിക്കും, വേറെ ഓപ്പോസിറ്റ് ഒക്കെ കാണും. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവര് ആർജിച്ച ത്രിഗുണങ്ങളോട് അനുസരിച്ചായിരിക്കും. അതേപോലെ തന്നെയാണ് യജ്ഞങ്ങള്, പൂജയായാലും തപസ്സാണെങ്കിലും ദാനമാണെങ്കിലും ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ത്രിഗുണങ്ങളോട് ബന്ധപ്പെട്ടിട്ടിരിക്കുന്ന പറയുന്നത്. അടുത്ത ശ്ലോകം ആയു സത്ബലാരോഗ്യേ സുഖപ്രീത വർധന സ്ഥിരപ്രജ്ഞ ആഹാര സാത്വിക പ്രിയ. ഈ സാത്വികരായിട്ടുള്ള വ്യക്തികൾ അത് ദീർഘായുസ്സും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തോടും സന്തുഷ്ടിയോടും സമൃദ്ധിയെയും വളർത്തുന്ന രസത്വവും പ്രീതികരവും നിസ്സഗ്നവും ആസ്വാദ്യകരമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ നമ്മൾ കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം നമുക്ക് നിശ്ചയിക്കാൻ കഴിയും ഇൻഡയറക്റ്റ് ആയിട്ട്. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാത്വികമായിട്ടുള്ള ആഹാരങ്ങളാണ് നമ്മൾ കൂടുതൽ കഴിക്കേണ്ടത്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സാത്വികമായിട്ടുള്ള ലെവലിലേക്ക് നമ്മൾ ഉയരും. അപ്പൊ അതിന് നമ്മൾ സിമ്പിൾ ആയിട്ട് നിയമങ്ങൾ കാര്യങ്ങൾ, കാരണം നമ്മൾ അങ്ങനത്തെ ഭക്ഷണത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് കഴിക്കുക. അപ്പൊ അത് മത്സ്യമാംസം അല്ലെങ്കിൽ വളരെ പഴകിയതും ചീഞ്ഞതും അങ്ങനത്തെ ഉള്ള ഭക്ഷണങ്ങൾ, അങ്ങനത്തെ പല കാര്യങ്ങൾ നമുക്ക് തന്നെ ഇപ്പൊ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യം, നമുക്ക് പല കാര്യങ്ങൾ അറിയാം. അപ്പൊ അത് അങ്ങനത്തെ രീതിയിൽ നമ്മൾ ഭക്ഷണക്രമം മാറ്റിക്കൊണ്ടിരുന്നാൽ നമ്മൾ സാത്വികമായിട്ടുള്ള അവസ്ഥയിലേക്ക് പതുക്കെ നമ്മൾ മാറുന്ന പറയുന്നത്. അതാണ് പറയുന്നത്. കാരണം സാത്വികമായിട്ടുള്ള വ്യക്തികൾക്ക് സാത്വികമായിട്ടുള്ള ഭക്ഷണമായിരിക്കും ഇഷ്ടം. അപ്പൊ നമുക്ക് ഇഷ്ടമല്ലെങ്കിലും നമ്മൾ അത് ഇഷ്ടമാക്കി എടുക്കണം നമ്മൾ പെട്ടെന്ന് നമുക്ക്. കാരണം നമ്മളെ ഗുണം ചിലപ്പോൾ തമോ രജോ ഗുണങ്ങളായിരിക്കാം. അത് കാരണം കൊണ്ടായിരിക്കും നമുക്കത് പെട്ടെന്ന് പറ്റാത്തത്. നമ്മൾ എന്താ പതുക്കെ അതിലേക്ക് മാറണം. കട്മളാലവണ തൃഷ്ണാരൂഷ വിദാഹിന ആഹാര രാജസൃഷ്ടോ ദുഃഖശോകമയ പ്രദ
കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതൽ ആഹാര പദാർത്ഥങ്ങൾ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. ഇപ്പൊ നമ്മുടെ ഭൗതിക ലോകത്ത് ഇപ്പോഴത്തെ ലോകത്തിൽ 90% ആൾക്കാർക്ക് എപ്പോഴും ചൂട്, എരിവ്, ഭയങ്കര അങ്ങനത്തെ ആയിരിക്കില്ല. നമുക്ക് ഹോട്ടലിൽ അതിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാലേ. കാരണം അതായിരിക്കും. കാരണം രാജസ്യ സ്വഭാവികൾക്ക് വേണ്ടിയിട്ട് ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള രാജസ്യ സ്വഭാവികളാണ്. അപ്പൊ അവർക്ക് അതിന്റെ രീതിയിൽ ഇപ്പൊ ഹോട്ടൽസ് ഒക്കെ ബേസിക് അവരുടെ ബേസാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇങ്ങനത്തെ ഭക്ഷണങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ കിട്ടുക. അതിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അത് ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നതാണ്. അപ്പൊ നമുക്കത് പ്രാക്ടിക്കലായിട്ട് ഇപ്പൊ കാണാവുന്നതാണ്. അതന്നെ പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഒഴിവാക്കണം. കൂടുതൽ ചൂട്, എരിവ്, വരൾച്ച, കയ്പ്, പുളിപ്പ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവും. യാതായാമം ഗതരസ്യം ഭൂതി പരിഷ്യതിം ചേത് ഉച്ഛിഷ്ടമഭിചാമ്യദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളാത്ത ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം സ്വാദ് നഷ്ടം, അത്ര ദുർഗന്ധം വമിക്കുന്നത് അങ്ങനെ. അപ്പൊ അത് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഉണ്ടെന്ന് പറഞ്ഞു. അത് എന്താണ്? അത് താമസ്യ സ്വഭാവം എന്നാ പറയുന്നത്. കാരണം അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അതിൽ തന്നെ വരുന്ന ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു കാറ്റഗറിയാണ് മാംസം, മദ്യം തുടങ്ങിയൊക്കെ. അതൊക്കെ ഇതിൽ കൂടെ വരുന്നത്. താമസ സ്വഭാവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളിൽ വരുന്നതാണ് ഈ മാംസവും മദ്യമൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്യാം. ഒറ്റയടിക്ക് നമുക്ക് നിർത്താൻ പറ്റില്ലെങ്കിലും പതുക്കെ പതുക്കെ കുറയ്ക്കാം. അതിൽ ഏറ്റവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നമ്മൾ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലാത്ത മാംസം എന്ന് പറയുന്നത് നമുക്കറിയാം, പശു അല്ലെ. കാരണം എന്ന് വെച്ചാൽ നമ്മളിതില് ഭഗവാന്റെ തന്നെ ഏറ്റവും ഭഗവാൻ ഗോപാലൻ എന്ന് പറയുമ്പോൾ തന്നെ പശുവിന്റെ ഇതുണ്ട് അല്ലെ. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ അതിന്റെ പറയാ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും നമുക്ക് അത്തരം പാപങ്ങളാണ് കിട്ടുന്നത്. അപ്പൊ പ്രാർത്ഥനയിൽ തന്നെ ഭഗവാനിലെ പ്രാർത്ഥനയിൽ തന്നെ പറയുമ്പോഴേ പ്രാർത്ഥനയിൽ തന്നെ പറയുമ്പോൾ ആ ശ്ലോകത്തിൽ വരുന്നുണ്ട്, എന്നിട്ടും ബ്രാഹ്മണരെയും അതുപോലെ പശുക്കളെയും ആരാധിക്കുക. ആ ലെവലിലാണ് ഭഗവാനെ പ്രാർത്ഥന ശ്ലോകം തന്നെ. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് ആണ് പശു. അപ്പൊ ആ മാംസം നമ്മൾ ഒരിക്കലും ഭക്ഷിക്കാതിരിക്കുക. അതിന്റെ പാപം നമുക്ക് ചിന്തിക്കാൻ ഇപ്പുറത്താണ്. പിന്നെ അതിനേലും താഴ്ന്നു വരുന്ന നമ്മുടെ പക്ഷികൾ എന്നൊക്കെ പറഞ്ഞപ്പോ കോഴി, ഞാൻ ജനറലായിട്ട് പെട്ടെന്ന് നമുക്കൊരു ഐഡിയ ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നവരുണ്ടാവാം എന്ന് വെച്ചിട്ട് പറഞ്ഞേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴി എന്ന് പറയുമ്പോ അതിനേലും കുറച്ചും കൂടെ താന്നിട്ട കാറ്റഗറിയാണ് അല്ലെ. പിന്നെ അതിനേലും താഴ്ന്നിട്ടുള്ള മീൻ നമ്മുടെ നാട്ടിൽ ഇപ്പൊ സാധാരണ വരില്ല മീൻകറി, അതിനേലും താഴ്ന്നിട്ട് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. കാരണം ഈ പശു അല്ലെങ്കിൽ എരുമ അങ്ങനത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് അവര് നമ്മളെ പോലെ തന്നെ കുടുംബജീവിതം വഹിക്കുന്നതാണ്. പക്ഷികൾ വരുമ്പോൾ കുറച്ചും കൂടെ താന്നു, മീനൊക്കെ ആകുമ്പോൾ പറ്റില്ല. അപ്പൊ അതിന്റെ പാപത്തിന്റെ ലെവല് പതുക്കെ പതുക്കെ താഴാണ്. അപ്പൊ എല്ലാതും കണക്ട് ചെയ്യണം. പക്ഷെ എന്നാലും നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് കുറയ്ക്കാം. ലാസ്റ്റ് നമുക്ക് അത് നിർത്താൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ഇപ്പൊ ചിലര് ഡെയിലി ഉപയോഗിക്കണമെങ്കിൽ ആഴ്ചയിലേക്കാകാം. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ ആയ ശുദ്ധതയിലേക്ക് നമ്മൾ കൊണ്ടുവരാം. ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പതുക്കെ പതുക്കെ അത് കുറച്ചു കൊണ്ടുവരാം. ഒറ്റയടിക്ക് നിർത്താൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കുറയ്ക്കുക അറ്റ്ലീസ്റ്റ്. കാരണം ഇത് ഡേഞ്ചറസ് ആണ്. കാരണം നമ്മൾ ഇത് വരുന്നത് ഇപ്പൊ പറയുമ്പോൾ മാംസം എന്ന് പറയുമ്പോൾ നമ്മുടെ തപസ്സിനല്ല കരുണനെ നമ്മൾ ബുദ്ധിമുട്ടാക്കുക എന്ന് പറയുന്നത്. കാരണം നമുക്ക് മറ്റുള്ള ജീവനുള്ള കരുണ നമ്മളിലേക്ക് പോവാ ശരിക്കും പറഞ്ഞു. അപ്പൊ ഭഗവാൻ തന്നെ കരുണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ്. അങ്ങനത്തെ പല കാര്യങ്ങളും ഇതിനോട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അടുത്ത ശ്ലോകം, അഫലാകാംക്ഷിർഭിയർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്ഛതേ യഷ്ടാമേവേദി മനാ സമാധാന സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ബലോദാശം ഇല്ലാതെ ശസ്ത്രത്വം വേദവിധി പ്രകാരം കർത്തവ്യബോധന അനുഷ്ഠിക്കുന്ന യജ്ഞം അത്ര സാത്വികം. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ഇപ്പൊ തന്നെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ, കാരണം നമ്മൾ ഭഗവാന് വേണ്ടിയാ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ മാതാജിക്ക് വേണ്ടി അവര് പറഞ്ഞു അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാര്യമില്ല. അതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യണമെങ്കിൽ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം എന്നാ പറയുന്നത്. നമുക്ക് പിന്നെ അതിൽ കടക്കരുത് നമ്മള്. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് രജസ്സായി മാറി. അതിന് പറഞ്ഞ അടുത്തതിൽ രജസ്സിന്റെ വരും. കാരണം നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ആ മാതാജി വിളിക്കും, മാതാജി ആയ ലെവലിലേക്ക് പോകരുത്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ തെറ്റും. നമ്മൾ ചെയ്യുമ്പോൾ അത് ഭഗവാൻ സമർപ്പിക്കും. അതാണ് ഇതിൽ പറഞ്ഞ നമുക്കതിന് ബലം ഉദ്ദേശമില്ലാതെ നമ്മൾ ചെയ്യണം. ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് സാധാരണ യജ്ഞം നടത്തുന്ന നിരുദ്ദേശപരമ യജ്ഞം എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു കർത്തവ്യ നിലയിലാണ് യജ്ഞാനുഷ്ഠാനം. നമ്മൾ ഒരു കർത്തവ്യം പോലെ ആ കാര്യങ്ങൾ ചെയ്യാന്നല്ലാണ്ട് അതിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അതാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങളിൽ നിന്ന് പറഞ്ഞാൽ സാത്വികമായിട്ടുള്ള യജ്ഞം, പൂജകൾ എന്ന് പറഞ്ഞാൽ സാത്വികമായിട്ടുള്ള പൂജ. കാരണം അതിന്
മെയിൻ ആയിട്ട് പറഞ്ഞ ഭഗവാന് വന്നിക്കുന്നത് പൂക്കളും ഭക്ഷണങ്ങളും ഭക്ഷ്യങ്ങളും സമർപ്പിക്കുന്നത് ഒക്കെ എന്താണ് സാത്വികമാണ് അല്ലെ. നമ്മൾ നേരിട്ട് ഫിസിക്കലായിട്ട് നമുക്കൊന്നും കിട്ടണില്ല, നമ്മൾ ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കണം അല്ലെ. ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമാണ് ക്ഷേത്ര ദർശനം. അത് ഒരാളെ സാത്വിക ഗുണസ്ഥിലാണ്. നമുക്ക് ഭഗവത് ദർശനം ഭഗവത് ക്ഷേത്രങ്ങളിലൊക്കെ പോകണം, അത് എന്തിനു വേണം, ഭഗവാനെ ദർശിക്കാന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഫലം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അടുത്ത ഗുണത്തിലേക്ക് ഇത് വരും. അതാണ് അടുത്ത് പറയുന്നത്, അഭ്യസന്ധായ തു ഫലം ദംധാത്മമഭിചയ്യതേ ചൈവയതേ ശ്രേഷ്ഠ തം യജ്ഞവിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസ്യം എന്നറിയുക, അല്ലയോ ഭാരത ശ്രേഷ്ഠ. അപ്പൊ അത് പറഞ്ഞത് നമ്മള് എന്തെങ്കിലും എന്തെങ്കിലും എന്ന് പറയുമ്പോ നമ്മള് ഫിസിക്കലായിട്ട് എന്ത് കിട്ടാന്നല്ല, നമ്മൾ ചെയ്യുമ്പോ അവര് എന്നെ നല്ല വാക്ക് പറയുമല്ലോ എന്ന് ചിന്തിച്ചാൽ അത് രാജസ്യമായി എന്ന് പറയുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ ഭക്തിക്ക്. അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മൾ ചെയ്യുന്നത് ആ ഭഗവാന് വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്തു, അതോടെ ഒരാൾ ഫൈനൽ അതിന്റെ റിസൾട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ മെന്റാലിറ്റി വന്നു കഴിഞ്ഞാൽ അത് രാജസ്യമായിട്ട് മാറും. അടുത്ത സനം വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനമദക്ഷീണം ശ്രദ്ധാവിഹൃതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരം, പൂജയ്ക്ക് ദക്ഷിണ എന്നിവയും കൊടുക്കാതെ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങളാണെന്നല്ല ചെയ്യുന്നത്, ആ സമയത്ത് അത് വേദങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. പ്രസാദങ്ങൾ കറക്റ്റായിട്ട് വിതരണം നമ്മൾ ചെയ്യണം. ഇപ്പൊ നമ്മളെ സിമ്പിളായിട്ട് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി പറയുന്നതാണ്. ഇതിൽ കുറെ പല കാര്യങ്ങളും ബന്ധപ്പെട്ട് വരും. എന്നാൽ നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമ്മൾ ഒരു പൂജ നടത്താൻ ഉദ്ദേശിക്കണം. അപ്പൊ നമ്മൾ പൂജ ചെയ്യുമ്പോൾ ആ പൂജ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വേദങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം ഒന്ന്. അപ്പൊ ആചാരങ്ങൾ ഉണ്ടാവും, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അനുഷ്ഠിക്കണം, അതിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അനുഷ്ഠിക്കണം. പ്രസാദം വിതരണം ചെയ്യണം, നമ്മൾ അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും പ്രസാദം വിതരണം. മന്ത്രോച്ചാരണം, നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലണം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങൾ നമ്മളും ചൊല്ലണം. പൂജാരിക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കണം, അതിന് മനസ്സിലാവും. നമ്മൾ പൂജാരിക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കണം. പിന്നെ വിശ്വാസം ഇല്ലാതെ ചെയ്യരുത്. വിശ്വാസം ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് പറയില്ല, സാധാരണ രീതിയിൽ നമ്മൾ പറയാം, പണിക്കര് പറഞ്ഞ് അതാരുണ്ട്, അങ്ങനെ ചെയ്തിട്ട് അത് കാര്യമില്ല. അതൊക്കെ എന്താണ്, തമോ ഗുണത്തിൽ. വിശ്വാസം ഇല്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മളോട് പറയുന്നത്. അതൊക്കെ ജനങ്ങൾ ധനസമ്പാദന ചില ദേവന്മാരെ ആരാധിക്കും, നേടിയ സമ്പത്ത് വൈദ്യജ്ഞങ്ങൾ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പൊ ചില ജനങ്ങള് നമുക്ക് ചില ദേവത്തെ ആരാധിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ചിലതൊക്കെ കിട്ടും, പക്ഷെ എന്നാൽ നമ്മൾ വീണ്ടും ഉപയോഗിക്കാതെ വേറെ പിന്നൊന്നും ചിന്തിക്കുക, അതൊക്കെ തെറ്റാണെന്ന് പറയുന്നത്. ദേവദിജ ഗുരു പ്രാജ്ഞ പൂജനം സൗജമാജവം ബ്രഹ്മചര്യമഹിംസ ശരീരം തപ ഉച്ചതേ. പരംപുരുഷൻ, ബ്രാഹ്മണൻ, അധ്യാത്മാചാരം, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവയെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസം എന്നിവ ശാരീരമായ തപസ്. ഇനി തപസ്സിനെ പറ്റി പറഞ്ഞു. ഇപ്പൊ ഇത്തരം മുന്നേ വരെ നമ്മൾ യജ്ഞത്തെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ, 3 യജ്ഞങ്ങളെ പറ്റി, പൂജകളെ പറ്റി പറഞ്ഞു. തപസ് ഇനി പറയണത് തപസ്സിനെ പറ്റി പറഞ്ഞു. അപ്പൊ തപസ്സിൽ തന്നെ പറയുമ്പോൾ ശാരീരമായ തപസ് എന്ന് പറയുന്നുണ്ട്, ശാരീരമായിട്ട് തപസ് ഉണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് ശരീര വാക്കുകൊണ്ടുള്ള തപസ് ഉണ്ട്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, ശരീരം, വാക്കും, മനസ്സും. അങ്ങനെ 3 തരം തപസ് ഉണ്ടെന്ന് പറയാം. അപ്പൊ ശരീരം കൊണ്ട് ഒരാളെ നമ്മൾ ഉപദ്രവിക്കരുത്, മനസ്സുകൊണ്ടും നമ്മൾ ഒരാളെ ഉപദ്രവിക്കരുത്, വാക്കുകൊണ്ടും നമ്മൾ ഒരാളെ ഉപദ്രവിക്കരുത്. അങ്ങനെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ പറഞ്ഞപ്പോ ഈശ്വരനെയും മറ്റു ദേവന്മാരും വിശിഷ്ട ബ്രാഹ്മണരെ അധ്യാത്മ ഗുരുവിനെയും മാതാപിതാക്കളെ വേദജ്ഞനെ ഏവരും ആരാധിക്കുന്ന ആദരിക്കുക അഥവാ ആദരിക്കാൻ ശീലിക്കുക എന്നത് എല്ലാവരുടെയും കടമയാണ്. അപ്പൊ അതിന് പറഞ്ഞത് അത് അത്രയും ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ പെരുമാറ്റത്തിൽ ലാളിത്യം പുലർത്തണം, വേദവിഹിതമായ ഒരു കർമ്മവും ചെയ്തുകൂടാ, വൈഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല, ലൈംഗിക ബന്ധം മാത്രമേ വേദങ്ങൾ അംഗീകരിച്ചിട്ടുള്ളൂ. ഇതിനാണ് ബ്രഹ്മചര്യ എന്ന് പറയുന്നത്. ഇതാണ് ശാരീരികമായ തപശ്ചര്യകൾ. അപ്പൊ ശാരീരമായ തപശ്ചര്യകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പൊ അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പൊ ദേവതകളെയും ഈശ്വരനെയും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടമീന്. അതേപോലെ തന്നെ നമ്മൾ ഒരിക്കലും വേദവിഹിതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെ വൈഹിക ജീവിതത്തിന്റെ, പിന്നെ ലൈംഗിക ബന്ധം, അനാവശ്യം പുറമെയുള്ള ബന്ധങ്ങൾ, അതൊന്നും നമ്മൾ ചെയ്യാം. അതൊക്കെ ചെയ്തു പോകണം. അതിനെയാണ് ശാരീരികമായിട്ടുള്ള തപസ്യ എന്ന് പറയുന്നത്. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് അനുദേകരം വാക്യം സത്യം ഹിയ പ്രിയഹിതം ചയത് സാധ്യഭ്യാസനം ചെയ്വ വാഗ്മയം തപ ഉച്ചതേ.
സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കുന്നതും ഹിതകരവുമായ സംഭാഷണവും പതിവായ വേദമന്ത്ര ഉച്ചാരണമാണ് വാഗ്മയമായ തപസ്. അപ്പൊ വാഗ്മയ വാക്കുകൊണ്ട്, ഇപ്പൊ ശരീരം കൊണ്ട്, ഇനി വാക്കുമായിട്ടുള്ള തപസ് എന്ന് പറയുമ്പോൾ, കാരണം നമ്മള് മറ്റുള്ളവരെ മനസ്സിൽ വ്യാകുലത ഉണ്ടാക്കുന്ന വിധം നമ്മൾ സംസാരിക്കരുത്, അതാണ് പറഞ്ഞത്. വാക്കുകൊണ്ട് മറ്റുള്ളവരെ വിഷമിപ്പിക്കരുത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ വാക്കുകൾ എപ്പോഴും നമ്മൾ വേദങ്ങൾ നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. ഭഗവത് നമ്മൾ വായിക്കാൻ പറ്റും, അത് വേദങ്ങളാണ്, മന്ത്രങ്ങളാണ് അല്ലെ, നമുക്കറിയാം. അത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം. അത് വാക്കുകൊണ്ടുള്ള തപസ്സാണ്. അത് നമുക്ക് ജപം ചെയ്യണതും അതുകൊണ്ട് ഇതുപോലെ തന്നെ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നത് നമ്മൾ വാക്കുകൊണ്ടുള്ള തപസ്സാണ്. അതിന് വാക്കുകൊണ്ട്. പിന്നെ സംഭാഷണ ശ്രവണ അങ്ങനെ നമ്മൾ അത് ചെയ്യണം. അപ്പൊ വാക്കുകൊണ്ടുള്ള തപസ്സിനെ പറ്റിയാണ് പറയുന്നത്. നെക്സ്റ്റ്, മനപ്രസാദ സൗമൃത്യം മൗനമാത്മ വിനഗ്രഹ ഭാവ സംശുദ്ധേ തപോ മാനസമുച്ചതേ. സമൃദ്ധി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവയെ മാനസികമായ തപസ്സിൽപ്പെടുന്നു. അപ്പൊ മൂന്നാമത്തെ തപസ് 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ശരീരം കൊണ്ട്, പിന്നെ വാക്കുകൊണ്ട്, പിന്നെ മനസ്സുകൊണ്ട്. അപ്പൊ മനസ്സുകൊണ്ട് എന്ന് പറയുമ്പോൾ നമ്മളാണ് ഇന്ദ്രിയങ്ങളെ ഭോഗിക്കാനുള്ള, അത് വിരക്തിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം അല്ലെ. നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അത് മനസ്സുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ് അല്ലെ. അതാണ് മനസ്സുകൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മള് മനസ്സിനെ അത് ചെയ്യാതിരിക്കാനും ചെയ്യാനും രണ്ടും ഉണ്ടാവും. ചില ചെയ്യാനുള്ളതുണ്ടാവും, ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങളും. അത് നമ്മൾ പഠിക്കണം, അത് പരിശീലിക്കണം. അതാണ് ശരിക്കും മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം, ശ്രദ്ധയാ പരയാ ദപ്തം തപസ്ത്രിവിധം നരേ അഫലാകാംക്ഷ കാംക്ഷിഫിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തമസ്സുകളും ആധ്യാത്മവിശ്വാസത്തിലും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹത്തെയും പരംപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു കൊന്നാൽ സാത്വികം എന്ന് പറയുന്നു. അപ്പൊ അതെന്താണ്? ഈ 3 പറഞ്ഞ കാര്യങ്ങളും, അതായത് നമ്മളിപ്പോ പറഞ്ഞ ശാരീരികമായിട്ടുള്ളതും മനസ്സുകൊണ്ടും അതേപോലെ തന്നെ വാക്കുകൊണ്ടുമുള്ള തപസ്സുകൾ അല്ലെ. ഈ 3 തപസ്സുകളും ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതിനെ സാത്വികം എന്ന് പറയാം. സത്കാരമന പൂജാർത്ഥം തപോദംബന ചൈവ യത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലനമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസ്യമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണിത്. അപ്പൊ അതിൽ തന്നെ ഈ തപസ് നമുക്ക് രാജസ്യമായിട്ട് ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് എന്തെങ്കിലും ബഹുമതി ആരാധന ഒക്കെ നേടാൻ വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യും. വാക്ക് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ മനസ്സുകൊണ്ടും അതുകൊണ്ട് ശരീരം കൊണ്ടും നമ്മൾ എന്താണ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ആരാധന നേടാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ വരുമ്പോൾ അതൊക്കെ എന്താണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് രാജസ്യമായിട്ടുള്ള തപസ് എന്നാ പറയുന്നത്. അതേപോലെ തന്നെ അടുത്തതും, മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപാ പരസ്യാർത്ഥനാർത്ഥം വാ തദാമ സംഹുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച അന്യരെ പരിക്കേൽപ്പിക്കാനും നശിപ്പിക്കാനും ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഇപ്പൊ രാവണൻ തപസ് ചെയ്ത പോലെ തന്നെ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നശിക്കാൻ, മറ്റുള്ളവരെ നശിപ്പിക്കുക, അങ്ങനത്തെ. അപ്പൊ ഹിരണ്യകശിപനുള്ള അസുരന്മാര് അതൊക്കെ അവരെന്തിനാ ഹിരണ്യകശിപ്പൊക്കെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ദേവന്മാരെ ഹിംസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ മറ്റുള്ളവരെ ഹിംസിക്കാനായിരിക്കരുത് നമ്മളെ തപസ്സുകള്. ഇപ്പൊ ഞാൻ പറയില്ല, ചിലര് പറഞ്ഞു ഞാൻ അവിടെ ചെന്ന് ഇന്നത് ചെയ്യാം, ഇത്ര കാര്യങ്ങള് ഈ അമ്പലത്തിൽ ചെന്ന് ഇത്ര വഴിപാട് ചെയ്യാം, അയാൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവണം, അയാൾക്കായി ബുദ്ധിമുട്ടുണ്ടാവണം നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കരുത്, അങ്ങനെ ഒരിക്കലും. അതൊക്കെ ഏറ്റവും ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞു. അതൊക്കെ തമോമയമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ അത് സാധാരണ രീതിയിൽ നമ്മളെ ലെവലില് ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാ എല്ലാവരും ഓരോരുത്തരെ പറ്റി തപസ് എന്താ പറയുക, സത്ത് രജസ് തമസ് 3 പേരെ പറ്റും ഭഗവാൻ പറഞ്ഞു തരണം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. താദവ്യമിതയദാനം നീയതനുപകാരിണേ ദേശകാലേ ച പാത്ര ച ദദാനം സാത്വികീ സ്മൃതം. കർത്തവ്യബോധത്തോടെ പ്രതിഫലിച്ച് കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് തന്നെ വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സാത്വികമാണ്. ഇപ്പൊ ഇത്ര നേരം പറഞ്ഞത് പറഞ്ഞ തപസ്സിനെ പറ്റിയായിരുന്നു അല്ലെ. ഇനി ദാനത്തിനെ പറ്റി പറഞ്ഞു. ഇനി സാത്വികമായിട്ടുള്ള ദാനമുണ്ട്, രാജസ്യമായിട്ടുള്ള ദാനമുണ്ട്, അതേപോലെ തന്നെ താമസികമായിട്ടുള്ള ദാനമുണ്ട്. അപ്പൊ ഇതിനാദ്യം അത് സാത്വികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് എന്താണ് കറക്റ്റ് ആയിട്ട് പറയേണ്ടത്, ദേശേ കാലേ ച പാത്രേ ച എന്ന് പറയണത്.
അപ്പൊ എന്താണ് അതിന് മനസ്സിലാക്കുന്നത്? അവിടെന് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സാത്വികം. അപ്പൊ നമ്മൾ ധർമ്മം ചെയ്യുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് അതിന്റെ കർമ്മഫലങ്ങൾ കിട്ടും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം നമ്മൾ ഒരു വ്യക്തിക്ക് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കാം, എങ്ങനെ സഹായിച്ചാൽ, ശാരീരികമായിട്ട് സഹായിക്കാം, നമുക്ക് മാനസികമായിട്ട് സഹായിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാം, ഏത് രീതിയിലും സഹായിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ തിരിച്ച് നമുക്ക് അതിന് പ്രോബ്ലം വരുന്ന പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ സൂര്യചന്ദ്ര മുഹൂർത്തങ്ങളിലോ മാസാന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ഭക്തനോ ദാനം ചെയ്യാം എന്ന് പറഞ്ഞു. ഭക്തർക്ക് എന്തുകൊണ്ട് ദാനം ചെയ്യണേ എന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രാഹ്മണർക്ക് തന്നെ അവരെ ഡ്യൂട്ടി എന്ന് പറഞ്ഞ, ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ടല്ലേ. പറഞ്ഞില്ലേ, ക്ഷത്രിയർക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്, അവർക്ക് എന്താണ് ലോകത്തെ സംരക്ഷിക്കുക എന്നുള്ളതുണ്ട്. ബ്രാഹ്മണന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ വൈദിക ഗ്രന്ഥങ്ങൾ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാന്നാണ്. അപ്പൊ അവർക്ക് ഒരു ഏണിങ്സ് ഇല്ലല്ലോ ബേസിക്കായിട്ട്. അതിന്റെ ഏണിങ്സിന്റെ ശരിക്കും പറഞ്ഞിട്ട് ഗൃഹസ്ഥരുടെ ഡ്യൂട്ടിയാണ് അവരെ സംരക്ഷിക്കേണ്ടത്. കാരണം ആ ഗൃഹസ്ഥർക്ക് വേണ്ടിയാണ് ബ്രാഹ്മണർ അവരെ കർത്തവ്യങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞത് ഒരു വിശിഷ്ട. അതേപോലെ തന്നെ വൈഷ്ണവർ അവര് ജീവിതം മുഴുവൻ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഭഗവാന് സമർപ്പിക്കുന്നത് നമ്മളെ പോലുള്ള പതിതമായ ആത്മാക്കൾക്ക് വേണ്ടി ഭഗവാന് പ്രവർത്തിക്കാൻ, ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അവർക്കും, അപ്പൊ അങ്ങനത്തെ വ്യക്തികൾക്കൊക്കെ പ്രത്യേകിച്ച് സാത്വികമായിട്ടുള്ള വ്യക്തികളാണ്, അവർക്ക് നമുക്ക് ദാനം ചെയ്യാം. ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനം പ്രശസ്തമാണ്. ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. പാവങ്ങൾക്ക് അനുകമ്പ ചെയ്യുന്ന ദാനവും ഉചിതം തന്നെ. നമ്മൾ താഴ്ന്ന പാവപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ദാനം അത് നല്ലത് തന്നെ. എന്നാൽ പിന്നെന്താണ്, അർഹതയില്ലാത്ത ആൾക്ക് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അടുത്തത്, പ്രതികാരാർത്ഥം ബലമുദ്ദേശിതവാം പുനാതീയതേ ച പരികൃഷ്ടം തദാനം രാജസേ സ്മൃതം. ഏതെങ്കിലും ബലദോഷം ഇല്ലായ്മുണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോഴും നമുക്കത് പൂർണ്ണ സമ്മതമില്ലെങ്കിൽ തന്നെ അത് രാജസികമാണ്. ഉദാഹരണത്തിന് മേലധികാരികൾ അല്ലെ, നമ്മുടെ ബോസ്മാര് ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പൈസ അവരുള്ളതുകൊണ്ട് ഒരിക്കലും നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെ, അവർ ഒരിക്കലും തരാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പൊ അത് പറഞ്ഞു, അതിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. അതൊക്കെ രാജസ്യമായിട്ടുള്ള ദാനങ്ങൾ പറഞ്ഞു. നമുക്ക് ആഗ്രഹം ഇല്ലാണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ദാനത്തിന് പറയാൻ രാജസ്യമായിട്ടാണെന്ന് അത് പറയണത്. അതുപോലെ തന്നെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചു, പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നാളെ അവൻ എനിക്കത് ചെയ്യും, അല്ലെങ്കിൽ അവൻ അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് പല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ദാനങ്ങളൊക്കെ രാജസ്യമായിട്ടുള്ള ദാനങ്ങൾ എന്നാ പറയുന്നത്. ആദേശകാലേത്മാനം അപ്രാപ്യഭിശ്ചദീയതേ അസംസ്കൃതവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരവും കൂടാതെയോ അവജ്ഞയോ നൽകപ്പെടുന്ന താമസം എന്ന് പറയുന്നു. അപ്പൊ ഉചിതമായ കാലത്ത്, അതേപോലെ തന്നെ അതിന് ഉദാഹരണം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിപാനത്തിനോ ചൂതുകളിക്ക് വേണ്ടിയിട്ടുള്ള ദാനം തമോ ഗുണം അത്രേ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരമല്ല. അത്തരം ദാനം പാപകരണത്തിന് പ്രേരകരമാണ്. ദാനാർക്കായി ഒരാൾക്ക് അശ്രദ്ധമാകണോട് നൽകുന്ന ദാനവും അശ്രദ്ധന. അപ്പൊ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവരെ റെസ്പെക്ട് ചെയ്തിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ എൻ്റെ പൈസ ഉണ്ട് ഞാൻ എന്നെടുത്തു അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട് അത് എന്താ പറയുന്നത്, അത് അവജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താമസത്തിലേക്ക് നേരിട്ട് പോകും. അതാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന്, പിന്നെ നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ നെഗറ്റീവായിട്ട് കാര്യങ്ങളിലേക്ക് ഒരിക്കലും പൈസ കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് താമസ്യമായിട്ട് വരും, അത് നമ്മളെ ആത്മീയ പുരോഗതിക്ക് തടസ്സം വരും. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഓം തസ്യതി നിർദ്ദേശോ ബ്രഹ്മണാസ്ഥിത വൃതാസ്മൃത ബ്രാഹ്മണസ്തേന വേദശ്ച യജ്ഞാസ്ത വിഹിത പുരാ. സൃഷ്ടിയുടെ ആരം മുതൽക്ക് പരമനിരപേക്ഷ സത്യത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത്. അപ്പൊ ഇത് കഴിഞ്ഞു, ആ പാർട്ട് കഴിഞ്ഞു. നമ്മളിപ്പോ പല കാര്യങ്ങളും അറിയാം, യജ്ഞം, ദാനം, തപസ്, പിന്നെ അതിന് മുന്നേ എന്താ പറഞ്ഞത്, പിന്നെ ഇതൊക്കെ നമ്മള് പറഞ്ഞു കഴിഞ്ഞു. ഇനി വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഓം തത് സത്ത്. അതെന്താണെന്ന് പറയുന്നതാണ് ഭഗവാനെ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം സത്ത്. ഓം തസ്യതി നിർദ്ദേശം ബ്രഹ്മണാസ്ഥിതി വിധി സ്മൃത ബ്രഹ്മണേ സ്തനവേദശ്ച യജ്ഞാസ്ത വിഹിത പുര. അതായത് സൃഷ്ടിയുടെ ആരംഭം തന്നെ ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ള, ഭഗവാനെ സൂചിപ്പിക്കാനാണ് ഓം തത് സത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാനാണ്, ഭഗവാനെ സൂചിപ്പിക്കാനാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിൽ യജ്ഞാനുഷ്ഠാനങ്ങളിൽ ബ്രാഹ്മണ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ട് വരുന്നു. അതാണ് പറഞ്ഞത്. അപ്പൊ അത് ഉരുവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് സന്തോഷത്തിന് വേണ്ടിയാണ് ഓം തത് സത് എന്ന് ഉരുവിടുന്നത്.
അപ്പൊ പറഞ്ഞ നിരുപേക്ഷ ഭഗവാന്റെ സവിശേഷ നാമം എത്ര? ഓം തത്സത്ത്. ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമം തന്നെയാണ്. അതിന് നമ്മളത് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഹരേ കൃഷ്ണൻ പറയുന്ന പോലെ തന്നെ ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത് ഭഗവാന്റെ നാമം തന്നെ നാമം ആണ്. ഭഗവാനോ ഏതെങ്കിലും വൈദ്യസൂത്രം ഉച്ചരിക്കുമ്പോൾ ഓം കൂട്ടിച്ചേർക്കണം. ഇത് വൈദ്യ സാഹിത്യത്തിന് ചിഹ്നമാണ്. ഓം എന്നുകൊണ്ട് പറയുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ ചിഹ്നം. നമ്മൾ എന്തൊരു കാര്യങ്ങളും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഓം പറയല്ലോ. ഓം നമ ശിവായ, ഓം നാരായണായ നമ, ഓം വാസുദേവായ നമ. ഓം. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് അത് പറഞ്ഞത് അത് പറയുന്നത് വൈദ്യ സാഹിത്യത്തിന്റെ ചിഹ്നമാണ്. മനസ്സിലായി? അതുണ്ടായാലോ മറ്റും പറയില്ല, നമ്മള് ഇൻഡിക്കേഷൻ കൊടുക്കുമല്ലോ അല്ലെ. പല സ്ഥലത്തും പോകുമ്പോ ഇപ്പൊ ഇങ്ങോട്ട് വളഞ്ഞു പോകണം, ഇങ്ങോട്ട് തിരിഞ്ഞു പോകണം എന്ന് പറയാം. ആ ഇൻഡിക്കേറ്റർ ആണ് ശരിക്കും ഓം എന്ന് പറയുന്നത്. വേദസൂത്രങ്ങൾ എടുക്കുന്ന 3 വാക്യങ്ങളാണ്. ഈ 3 വാക്യങ്ങളും പല വേദങ്ങളിൽ എടുത്തിട്ടുള്ളതാണ്. ഓം വേറെ, തത് വേറെ, സത്ത് വേറെ. ഇതും പല ഗ്രന്ഥങ്ങളിൽ നിന്നിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഋഗ്വേദത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ചന്ദ്രോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ അതിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള വേദങ്ങളാണിത് ഓം തത് സത്ത് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. തസ്മാമിത്യുദാഹൃതാ യജ്ഞദാന തപാ ക്രിയാ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദ്യ നിയന്ത്രണം അനുസരിച്ച് യജ്ഞ തപസ് അനുഷ്ഠിക്കുമ്പോൾ അതീന്ദ്രവാദി പരമപുരുഷനെ പ്രാപിക്കാൻ എപ്പോഴും ഓം എന്ന വാക്കോടുകൂടി എല്ലാം ആരംഭിക്കുന്നത്. കാരണം ആ ചിഹ്നം അവിടെ നിന്നാണ് സിഗ്നൽ കിട്ടണം. നമ്മ പറയില്ല നോർത്തിലേക്ക് പോകണം, ഈസ്റ്റിലേക്ക് പോകണമെന്ന് റോഡിൽ വെക്കണ പോലെ ഓം. അപ്പൊ അതേപോലെ അപ്പൊ അവര് ഓരോ മന്ത്രത്തിന്റെ മുന്നിൽ ഭഗവാന്റെ ആ ചിഹ്നം അല്ലെങ്കിൽ വൈദിക സാഹിത്യത്തിന്റെ ആ ചിഹ്നം അവർ ഉപയോഗിച്ചിരിക്കും. അതാണ് ഓം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാതും ആരംഭിക്കും ഓമിൽ നിന്നാണ്. ഓം തത്വ വിഷ്ണു പരമം പദം. വിഷ്ണുവിന്റെ പദമ കമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഓം തത്വ വിഷ്ണു പരമ. അത് ഋഗ്വേദത്തിലുള്ളതാണ് ശ്ലോകമാണ്. അതിൽ പറഞ്ഞ അതിന് മീനിങ് തന്നെ ഋഗ്വേദത്തിലെ മീനിങ് തന്നെ വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അപ്പൊ ഋഗ്വേദത്തില് ഇതാണ് എഴുതിയിട്ടുള്ളത്. ഏതാണ്? വിഷ്ണുവിന്റെ പാദകമലമാണ് പരമമായ ഭക്തി. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭഗവാന് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞ മന്ത്രം ഉദ്ദേശിക്കുന്നത് തന്നെ ഭഗവാന്റെ ഭക്തി എന്ന് പറഞ്ഞത് ഭഗവാന്റെ പാദകമലമാണ്. പിന്നെ അടുത്ത് തദിന്നതനഭിസന്ധായ ബലം യജ്ഞതപാ ക്രിയാദാന ക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷതി. ഫലം ഉദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചു വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതികം ബന്ധന മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്ര പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ അവിടെ തത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് മുക്തി എന്നുള്ള രീതിയിലാണ്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എനിക്ക് വേണ്ടിയിട്ടല്ല, അത് ഭഗവാൻ. അപ്പൊ അതിൽ നിന്ന് ഞാൻ മുക്തി എന്നും കൂടി അത് തത്ത് എന്നുള്ള വേടിൽ വരണം. അത്യാത്മീയമായ ഉത്കർഷം ആശിക്കുന്നവർ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൂടാ. ആത്മീയ ലോകത്തിലെ സ്വഭാവനം ബദാമത്തിലേക്ക് തിരിച്ചെന്നതായിരിക്കണം പ്രവർത്തിയുള്ള അത്യന്ത ലക്ഷ്യം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ആ തത്ത് നമ്മില്ലാത്തായിട്ട് നമ്മളെ തന്നെ നമ്മൾ ഓർമ്മിക്കണം. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അത് തത്ത്. അപ്പൊ ഓം എന്ന് പറയുമ്പോ ആ ഇൻഡിക്കേഷൻ ഞാൻ ചെയ്യുന്ന കാര്യം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് തത്ത് എന്ന് പറയുന്നത്. സ്വഭാവേ സാധുഭാവേച്ഛ സത്യത്തെ പ്രയുച്ഛതേ പ്രശസ്ത കർമ്മണി തഥാ സത്യസ്ത പ്രാർത്ഥയുച്ഛതേ യജ്ഞ തപസ്സിതാനേച്ഛ സ്ഥിതി സദതി ചോപ്യതേ കർമ്മ ചൈവ തദ്ബീയം സത്യതേ വ്യാപ്തി ദീയതേ. നിരുപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്യം അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞതിന് ലക്ഷ്യം അത് ഭഗവാനാണ്. മനസ്സിലായേ? നമ്മൾ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിഗ്നൽ കണ്ടപ്പോ ഞാൻ അവിടേക്കാണ് വരുന്നത്, വേറെ എനിക്കൊരു ഉദ്ദേശമില്ല, ഞാൻ അവിടേക്കാണ് വരുന്നത്. അവിടേക്ക് അതായത് ഭഗവാനിലേക്ക്. അതാണ് ആ സത്യം. അതിന് ലാസ്റ്റ് വരുന്ന സത്ത് എന്ന് പറയുന്നത്. സത്ത് വാക്ക് ഉദ്ദേശിക്കുന്നത് ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ്. അപ്പൊ ഓമായി തത്തായി സത്തായി. തത്ത് എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഭഗവാന് എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ എന്റെ ലക്ഷ്യം എന്താണ്? അതാണ് സത്ത്. അതാണ് സത്ത് ശാശ്വതമായിട്ടുള്ളത്. അതാണ് സത്ത് എന്ന് പറയുന്നത്. അത് ഭഗവാനാണ്. അതാണ് 3 വാക്യത്തിന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്ങൾ. പിന്നെ നമ്മള് ജീവിതത്തില് നമ്മൾ കണ്ടിട്ടുണ്ടാവും. വിധിവിഹിതമായ കർമ്മങ്ങൾ എന്നീ വാക്കുകൾ വേദ സാഹിത്യം ഗർഭധാനം മുതൽ മരണം വരെയുള്ള മനുഷ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന സംസ്കാര ക്രിയകളെ സൂചിപ്പിക്കുന്നു. അതായത് നമുക്ക് പല 16 ഷോഡക സംസ്കാരങ്ങൾ ഉണ്ട് അല്ലെ. 64 16 മെയിൻ ആയിട്ട് വരുന്നത്. നമ്മൾ ജനനം തൊട്ട് മരണം വരെയുള്ള പല കാലഘട്ടത്തിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ പറയുന്നുണ്ട് മുടി മുറിക്കുന്നത്, അതേപോലെ തന്നെ വിവാഹം, അതേപോലെ നെക്സ്റ്റ് നമ്മളെ ചോറൂണ്, ഇതൊക്കെ അതിന്റെ സംസ്കാരങ്ങളിൽ കൂടിയാണ് നമ്മൾ പോണത്. അതിന്
കറക്റ്റ് ആയിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ചെയ്യണം ഒന്നില്ലെങ്കിൽ കുട്ടിയുടെ ചോറുണ്ടായിരിക്കും. അപ്പൊ അതൊരു ഫംഗ്ഷനാണ്. അപ്പൊ അത് നമ്മുടെ സംസ്കാരത്തിന്റെ പാർട്ടാണ്. അതിനെ 16 സംസ്കാരങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. നമ്മൾ അത് നിങ്ങൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല ആ സ്ലൈഡ്? ഷോഡക സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ആരും പറഞ്ഞിട്ടുണ്ട് അത്? ഹരേഷ്ണ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലായിരുന്നു, നേരത്തെ കേട്ടിട്ടുണ്ട്. ഏതൊരു ക്ലാസ്സിലേക്ക് കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, കുഴപ്പമില്ല, ഒരു ഐഡിയ ഉണ്ടായാൽ മതി. ഓക്കെ. പിന്നെ സത്സംഗം കൂടാതെ ആർക്കും അധ്യാത്മം ലഭ്യമല്ല. ദീക്ഷ സമയത്ത് പുനഃധരിക്കും ഓ തത്സത്ത് എന്ന് മന്ത്രിക്കണം. നമുക്ക് അതന്നെ, സത്സംഗം കൂടാതെ അധ്യാത്മജ്ഞാനം ലഭ്യം എന്ന സത്ത് സംഘം അല്ലെ, നല്ല സംഘം അല്ലെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറയണെന്ന് വെച്ചാൽ ഭക്തി സംഘം അല്ലെങ്കിൽ സാധു സംഘം എന്ന് പറയും. കാരണം ഇവരെ കൂടി മാത്രമേ നമുക്കറിയാം, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ കൂടെ നമ്മൾ ഇരുന്ന് നമ്മൾ പഠിച്ചു അല്ലെ. കുറച്ച് നമുക്ക് പഠിക്കാൻ കുറവുണ്ടെങ്കിൽ അവരെല്ലാവരും പഠിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് പഠിക്കും എന്ന് പറഞ്ഞ പോലെ സത്സംഗം അല്ലെങ്കിൽ ഭക്തസംഘം എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി നമ്മൾ അത് ചെയ്തു. അപ്പൊ കുറച്ച് നമ്മൾ ഉള്ളിലുണ്ട്, എല്ലാവർക്കും കോളേജിൽ പോകണത് പഠിക്കാനാണ് അല്ലെ. അപ്പൊ അവര് പഠിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ നമ്മൾ വന്നിട്ട് നമുക്ക് ഉള്ളിലുണ്ട്, പക്ഷെ നമുക്ക് കളിക്കാനായിരിക്കും ഇഷ്ടം. അപ്പൊ എന്താണ്, അവർ പഠിക്കുമ്പോൾ നമ്മളും കൂടെ പഠിക്കും. അതാണ് പറഞ്ഞ സത്സംഗം. വളരെ അതാണ് പറഞ്ഞ ഗുരു സാധു ശാസ്ത്ര. ഈ 3 കാര്യങ്ങളാണ് ആത്മീയതയിലേക്ക്, അധ്യാത്മ ജ്ഞാനത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വഴി. അപ്പൊ നമ്മളെ പതുക്കെ അതിലേക്ക് കടക്കണം. അശ്രദ്ധേയഹുതം തത്തം തപസ്തപ്തം കൃതചയ്യായത് അസത്യുച്യതേ പാർത്ത നാചത്തത് പ്രേപ്യനാഹിഹാം. പരംപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞോത്താനവും തപസ് അസത്ത് എന്ന് പറയുന്നത്. ക്ഷണികവും അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മളെ ഭക്തി എന്ന് പറഞ്ഞ കാര്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് ഒരിക്കലും പൂർണ്ണ വിശ്വാസമില്ലാതെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ കാശും പോയി, നമ്മുടെ സമയം പോയി എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. ക്ഷണികമായ അത്തരം കർമ്മം ഇഹലോകത്തിലും, അപ്പൊ ഈ ലോകത്തിനും കാര്യമില്ല, പരലോകത്തിലേക്കും കാര്യമില്ല. അതാണ് വിശ്വാസമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ പത്രപുഷ്പം ഇതുണ്ടല്ലോ, യോനി ഭക്തി പ്രയച്ചിനി എന്ന് പറയുന്ന പോലെ അത്രയും എന്തുണ്ടെങ്കിലും ചെറിയൊരു കാര്യമായാലും ഭക്തിയോട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലത്. അല്ലാണ്ട് ഭക്തി ഇല്ലാതെ, പൂർണ്ണ വിശ്വാസം നമ്മളിൽ ഇല്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കർമ്മം ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനങ്ങളാണ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോ എത്ര 17ാമത്തെ അധ്യായത്തിലേക്ക് എത്തി അല്ലെ. ആദ്യം നമ്മൾ പഠിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെയല്ല പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താണ്, ഞാൻ അതിന് ഉദാഹരണം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ ക്ലാസ്സുകൾ കയറുന്നതനുസരിച്ച് നമുക്ക് സിലബസ് ടഫ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ 1ാം ക്ലാസ്സിൽ ഇപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ മോനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ LKG പഠിക്കുന്ന കുട്ടികളോട് പറഞ്ഞു എന്താ, അവിടെ ചെന്ന് പാട്ട് കേൾക്കാം, അത്ര നമ്മൾ പറയുള്ളൂ അല്ലെ. അപ്പൊ അവന് LKG ചേർന്ന് അഡ്മിഷൻ കിട്ടി, അവന് ഒരുവിധം പഠിച്ചിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അവന് ABCD എഴുതാൻ അറിയാൻ പറ്റും അല്ലെ. പക്ഷെ നമ്മൾ ടോപ്പിലേക്ക് പോകുന്തോറും റൂൾസും കാര്യങ്ങളും കൂടിക്കൊണ്ടിരിക്കും അല്ലെ. കാരണം ആ കുട്ടീനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള പൗരനാക്കി അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആ കോളേജിന്റെ അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ കടമ അല്ലെ. അപ്പൊ അതേപോലെ തന്നെ റൂൾസുകൾ കൂട്ടിക്കൊണ്ടേയിരിക്കും, അപ്പൊ നിയമങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അതാണ് പറഞ്ഞത് ഇവിടെ എത്തുമ്പോൾ ഇഹലോകസിനും പരലോകം. നമ്മളോട് ആദ്യം എന്താ പറഞ്ഞത്, കുറച്ചെങ്കിലും അല്ലെ സ്വല്പം അഭ്യസ്തരായതോ മഹത്വഭയെന്ന്. അപ്പൊ അതും ഇതായിട്ട് കോയിൻസൈഡ് ചെയ്ത് വരുമ്പോ അത് പറയാ. അപ്പൊ അവിടെ അതല്ലേ പറഞ്ഞു ഇതല്ലേ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോ നമുക്ക് കുറെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെറുപ്പകാലത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ കാലത്ത് അല്ലെ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏജോട് കൂടുന്നതോറും നമുക്ക് റെസ്പോൺസിബിലിറ്റി കൂടിക്കൊണ്ടിരിക്കാം. ചെറുപ്പത്തിൽ കുട്ടികൾക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല അല്ലെ എന്ന് പറഞ്ഞ് നമ്മൾ ഉയരുന്തോറും നമുക്ക് പ്രോബ്ലംസ് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഭക്തിയിലും അതേ ലെവലിൽ നമ്മൾ ഉയരുന്തോറും നമുക്ക് അതിന്റെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഇത്തരം സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് ലെവലിൽ വരുമ്പോൾ നിങ്ങളോടൊന്നും പറഞ്ഞില്ല, നിങ്ങൾ നാമം ജപിച്ചാലും കുഴപ്പമില്ല, ക്ലാസ് കേട്ടാൽ മതി. അപ്പൊ സെക്കൻഡ് ലെവലിൽ എത്തുമ്പോൾ നമ്മൾ നാമം ജപിക്കണം എന്ന് പറയും അല്ലെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സർവീസ് വരും, പിന്നെ അതിന് സർവീസ് ചെയ്യുമ്പോൾ അതിനും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയും. അങ്ങനെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരാം. അതാണ് പ്രഭാസ്വാമി പറഞ്ഞിട്ടുള്ള പതുക്കെ എല്ലാവരും പ്യൂരിഫൈ ചെയ്ത് പിന്നെ എല്ലാവരും ആ സിസ്റ്റത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന പറഞ്ഞത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൽ സന്തോഷം കിട്ടുന്ന പറഞ്ഞു. അതാണ് അതിന്റെ ഒരു ട്രാക്ക്. അപ്പൊ ബദ്ധാവസ്ഥയിലായിരിക്കപ്പെട്ട മനുഷ്യ ദേവന്മാരെ, പ്രേതങ്ങളെ, കൂപാധാരികളെ, യക്ഷന്മാരെ ആരാധിക്കാൻ ആഗ്രഹിക്കും. തമഗുണത്തിലാണ് രാജഗുണത്തിലേക്ക് നന്നാണ് സാത്വികഗുണം. നേരിട്ട് കൃഷ്ണാവധത്തിൽ എത്തുന്നവരായിട്ട് ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ അതിനെ ഒരു ലെവല് പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ ചിലപ്പോ സാധാരണ മനുഷ്യൻ അവർ ദേവന്മാരെ ആരാധിക്കും, ചിലപ്പോൾ പ്രേതങ്ങളെ ആരാധിക്കാം, അല്ലെങ്കിൽ കുബാരാദികളെ യക്ഷന്മാരൊക്കെ ആരാധിക്കുന്നവരായിരിക്കും. അപ്പൊ അവരെന്താണ്, തമോ ഗുണത്തിലേക്കാൾ ബെറ്ററാണ് രജോ ഗുണത്തിലുള്ള വിശ്വാസം.
വിശ്വാസം അല്ലെ. അതിനേലും ബെറ്റർ ആണ് എന്ത് സാത്വികമായിട്ടുള്ള ഗുണം, അതിനേലും ബെറ്റർ ആണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ, അതായത് വിശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞാൽ ഭഗവാനിലേക്കുള്ളതാണ്. ഭഗവാനിലേക്ക് നമ്മൾ കണക്ട് ആകുമ്പോൾ നമുക്ക് എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും പതുക്കെ പതുക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അത് ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ഒരു ആഗ്രഹം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പല ജന്മങ്ങളും പല കാര്യങ്ങളും നമ്മുടെ കുടുംബ പശ്ചാത്തലം ഇങ്ങനെ നമ്മൾ ചിന്തിക്കുക, കുടുംബ പശ്ചാത്തലം നമുക്ക് എങ്ങനെ കിട്ടി, അതിന് പറഞ്ഞത് ആ പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പറയും ഞാൻ കൃഷ്ണ ഭക്തൻ അല്ലെങ്കിൽ ഭക്തി, അങ്ങനെ കൃഷ്ണ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ കൃഷ്ണ ഭക്തനിലേക്ക് നമ്മൾ എത്തിയ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അങ്ങനത്തെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും അല്ലെ, അത് കാരണം കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു കണക്ഷൻസ് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ജന്മങ്ങളിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ ആ കുടുംബത്തിൽ ആർക്കും കണക്ഷൻ ഉണ്ടാവില്ല, ആ കുട്ടിക്കായിരിക്കും ഭഗവാനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ ഒരു കാരണമുണ്ട്. ആ കാരണമാണെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഭൗതികമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇന്നിലേക്ക് എത്തും. അപ്പൊ നമുക്ക് ഈ ജന്മം എന്ന് പറയുമ്പോൾ ഈ ജന്മത്തിൽ വന്ന് സ്റ്റോപ്പ് അല്ല ചെയ്യണത്. ഈ ജന്മം എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിസ്റ്റ് പോലെയാണ് അല്ലെ, കുറച്ചു നേരം നിൽക്കണം, നമ്മളൊരു വളരെ കുറച്ച് സമയമുള്ളൂ അല്ലെ, അടുത്ത ജന്മത്തിലേക്ക് പോകും. അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂഷൻ, അതിന്റെ ഇടയ്ക്കുള്ള ബ്രേക്കിംഗ് പോയിന്റ്സുകൾ മാത്രമാണ്, മനസ്സിലായേ. അപ്പൊ നമ്മൾ ചെയ്ത നമ്മൾ അത്രയും ചെയ്തിട്ടുണ്ടെന്ന് എത്ര ചെയ്യുന്നതോ അതിനനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് അപ്പൊ അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് മാക്സിമം ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അതേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിൽ നെഗറ്റീവ് കിട്ടാം, പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്നില്ല എന്ന് ചെയ്യാം. പക്ഷെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭഗവാന്റെ കണക്ഷൻ നമ്മൾ എപ്പോഴും വിടാതിരിക്കും, നമ്മൾ അത് എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിന് നമ്മൾ പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഇടയ്ക്കിന്റെ ദർശനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ മാംസം അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കുറച്ചുകൊണ്ടിരിക്കുക. ഭഗവാന്റെ നാമം സ്ഥിരമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അറിയാണ്ട് നമ്മൾ അതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭക്തസംഘം, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനത്തെ ഗ്രൂപ്പുകളിൽ വരുമ്പോൾ ഇങ്ങനത്തെ തന്നെ സംഗമം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് ഫോൺ വിളിയും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന വേറെ മാറ്ററൊന്നുമില്ല, നമ്മൾ വീട്ടിലത്തെ കാര്യം മറ്റുള്ള കാര്യങ്ങളല്ല. അത് ചിലപ്പോൾ ഒരു 1% ചിലപ്പോൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിക്കില്ല. നമ്മുടെ മനുഷ്യന് നമ്മൾ പറയുന്നുണ്ട് ഭഗവാന്റെ രഹസ്യങ്ങൾ ആരോടും കൈകാര്യം ചെയ്യാൻ നമുക്ക് അത്രയും ക്ലോസ് ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ്. അപ്പൊ നമുക്ക് ഭക്തരായിട്ട് ചിലപ്പോൾ ക്ലോസ് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് അറിയായിരിക്കും. പക്ഷെ അതല്ല സബ്ജക്ട്, കൂടുതൽ എന്താണ് നമ്മൾ ഈ ഭക്തിയുടെ കാര്യങ്ങൾ തന്നെ ആയിരിക്കും നമുക്ക് കൂടുതൽ ഡിസ്കഷൻ വരാം. ഇന്നത്തെ ക്ലാസ് ഇങ്ങനെ ആയിരുന്നു, ഇന്നത്തെ കുറച്ച് ക്ലാസ് ഇമ്പ്രൂവ് ചെയ്യാനായിരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ് ഈ പ്രോബ്ലം ഉണ്ടായിരുന്നു, ആമാതാജ് അങ്ങനെ ചോദിച്ചു, ഈ പ്രഭു ഇങ്ങനെ ചോദിച്ചു, അതിന്റെ ഉത്തരം അതായിരുന്നു. അപ്പൊ എന്താ സബ്ജക്ട് എന്താണ്? കംപ്ലീറ്റ് ഭഗവാനാണ് കേന്ദ്രം. അതാണ് ലക്ഷ്യം, അതാണ് പ്രഭാത സമയത്ത് നമ്മുടെ ലക്ഷ്യം ഭഗവാനായിരിക്കണം. അതിനുവേണ്ടി ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കണം, അപ്പൊ ചോദിക്കും ലാപ്ടോപ്പ് ഭൗതികതയല്ല, ഭഗവാൻ ആത്മീയത, അപ്പൊ ലാപ്ടോപ്പ് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാപ്ടോപ്പ് നമ്മൾ ഉപയോഗിക്കണം ഭഗവാന് വേണ്ടിയായിരിക്കണം. അത് പിക്ചർ കാണാൻ മറ്റുള്ള കാര്യങ്ങൾക്കല്ല നമ്മൾ ഉപയോഗിക്കണം, നമ്മുടെ എല്ലാ കാര്യം. അപ്പോൾ നമ്മളെല്ലാതും നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരവും മനസ്സും ഇൻഡയറക്റ്റ് ആയിട്ട് ആ സപ്പോർട്ടിങ്ങിലേക്ക് നമ്മൾ കൊണ്ടുപോവുക ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അറിയാണ്ട് ആ ജീവിതം നമ്മളിലേക്ക് ഇങ്ങനെ അപ്ലൈ കൊണ്ടിരിക്കും. അപ്പോൾ അത് ജീവിത അവസാനം വരെ നിർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യില്ല. നമുക്ക് ആ മരണം അതൊന്നും നമുക്കൊരു ഫീൽ ചെയ്യില്ല. കാരണം അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പേർക്ക് അത് ചിന്ത വരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു ഭക്തനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഭഗവാനിലേക്കാണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അവർക്ക് അത് കഴിഞ്ഞാൽ അടുത്ത ലോകം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകമാണ്, അല്ലെങ്കിൽ അതിനേലും നല്ല ജന്മങ്ങൾക്ക് അവർക്ക് അറിയാൻ പറ്റും. കാരണം ആ ചിന്ത തന്നെ അവർക്ക് വരില്ല, ഒരു മരണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. നമ്മളത് 6ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, യോഗികളെ ഗുണങ്ങൾ പറയുമ്പോൾ യോഗികൾക്ക് പല യോഗാഭ്യാസമൊക്കെ ഭയങ്കര ഡെവലപ്പ് ചെയ്തിട്ട് അവർക്ക് പലത ഗുണങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് അതും ചിന്തയില്ല എന്ന് പറയുന്നത് ഒക്കെ ഭഗവാനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കണം, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ്, ഭഗവാനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ എന്തെങ്കിലും ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യണം. അതാണ് ഇമ്പോർട്ടൻസ്. കാരണം അത് ചെയ്യണം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഭൗതിക ലോകത്തിൽ അത്രയും താഴ്ന്നു കിടക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ഉയർന്നവരില്ലേ എന്ന് വെച്ചാൽ ഉയർന്നവരുണ്ട്, അവർക്ക് അത്രയും ചെയ്യേണ്ടി വരില്ല, അവർക്ക് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിന്റെ ആവശ്യമില്ല. അപ്പൊ അതാണ് പ്രത്യേകത. അപ്പൊ നമ്മൾ എന്തായാലും ആ താഴ്ന്ന ലെവലാണ്. അപ്പൊ നമ്മളത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ കൊണ്ട് നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, അതാണ് നമുക്ക് കണക്ഷൻസ് കിട്ടണം, നമ്മൾ അതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകണം. ഹരേ കൃഷ്ണ. ഞാനിതൊന്ന് റിപ്പീറ്റ് ചെയ്യാം. അപ്പൊ അതില് ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസമാണ്. നമ്മളെ പറയണത് നമുക്ക് ആർജിച്ച ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ വിശ്വാസങ്ങളും വരുന്നത് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ ദേവന്മാരെ ആരാധിക്കാൻ തോന്നും, ചിലപ്പോൾ നമ്മളെ തന്നെ ആരാധിക്കുകയും ചെയ്യുന്നു, ചിലപ്പോൾ ഭൂതപ്രേതാദികളൊക്കെ ആരാധിക്കാൻ തോന്നും. അതൊക്കെ നമ്മള് സൃഷ്ടിച്ച അല്ലെങ്കിൽ പല ജന്മങ്ങൾ കൊണ്ടോ ഈ ജന്മങ്ങൾ കൊണ്ടോ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി കൊണ്ടോ ആയിരിക്കും അങ്ങനത്തെ വിശ്വാസങ്ങൾ വരുന്നത്. പക്ഷെ ഏറ്റവും നല്ലത് സാത്വികമായിട്ടും പിന്നെ വിശുദ്ധ സത്വഗുണത്തിലേക്കാണ് നമ്മൾ ഉയരേണ്ടതെന്ന് പറയുന്നത്. പിന്നെ ഭക്ഷണത്തിനെ പറ്റി പറഞ്ഞു. ഭക്ഷണം എന്ന് പറയുമ്പോൾ തന്നെ 3 തരമുണ്ട്. അതിൽ സാത്വികമായിട്ട് ആഹാരമുണ്ട്, രാജസീയമായിട്ടുണ്ട്, താമസീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ പറഞ്ഞത് യജ്ഞങ്ങളാ പറഞ്ഞു. അതിൽ തന്നെ സാത്വികമുണ്ട്, രാജസീയമുണ്ട്. സാത്വികം എന്ന് പറഞ്ഞാൽ സാത്വികമായിട്ടുള്ള പ്രത്യേകിച്ച്
സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാനിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ വേറും ദേവന്മാർ ആർക്കാണെങ്കിലും ചെയ്യുമ്പോൾ അതൊന്നും ഫലം പ്രതീക്ഷിക്കാണ്ട് ചെയ്യാം. നമ്മൾ ചെയ്യേണ്ട ഇപ്പൊ ക്ഷേത്ര ദർശനാണെങ്കിലും നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടി ദർശിക്കാൻ വേണ്ടിയായിരിക്കണം നമ്മൾ പോകേണ്ടത്. അതാണ് നമ്മൾ അവിടെ ചെന്നാലും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് ഭക്തി തരം. കൃഷ്ണന്റെ ഒരൊറ്റ പോയിന്റ് ചിന്തിച്ചാൽ മതി. ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലാണ്ട് ഭഗവാനെ അങ്ങോട്ട് വാങ്ങിക്കുക ചെയ്തത് അല്ലേ. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാതും കിട്ടി. ആ മൈൻഡ് ആയിരിക്കണം നമ്മൾ എപ്പോഴും മൈൻഡിൽ ഉണ്ടാവേണ്ടത്. പിന്നെ പറയുന്നത് പിന്നെ അതിൽ തന്നെ യജ്ഞങ്ങളിൽ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് ദേവന്മാർക്കോ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നമ്മൾ അതിനെ ആഗ്രഹിക്കുക അല്ലെ, അത് രാജസീയമായിട്ട് മാറി എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്ന അടുത്ത് താമസീയമായിട്ട് പറയുമ്പോൾ താമസീയമായ യജ്ഞങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ വിശ്വാസമില്ലാതെ ചെയ്യാം ഒന്ന്. രണ്ടാം വേദവിധിക്കില്ലാതെ ഒരു ആചാരങ്ങളൊന്നും ഇല്ലാതെയും അതിനെ തോന്നിയപടി ചെയ്യാന്ന് പറയൂലേ അത്. പിന്നെ പ്രസാദം വിതരണം ചെയ്യാതിരിക്കുക, മന്ത്രോച്ചാരണം ഇല്ലാതിരിക്കുക, പൂജാരികൾക്ക് ദക്ഷിണ. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ അവിടെ താമസികമായിട്ട് മാറും. അത് ശ്രദ്ധിക്കണം. നമ്മൾ ഏതെങ്കിലും ഒന്ന് പൂജാരിക്ക് ദക്ഷിണ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ യജ്ഞം താമസികമായിട്ട് മാറും. പ്രസാദം കൊടുത്തിട്ടില്ലെങ്കിൽ താമസികമായിട്ട് മാറും. പിന്നെ അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തപസ്സുകളെ പറ്റിയാണ്. തപസ്സുകൾ പറയുമ്പോൾ 3 തരം തപസ്സിനെ പറ്റി പറയുന്നുണ്ട്. ആദ്യത്തെ തപസ് എന്ന് പറഞ്ഞ് ശാരീരികമായിട്ടുള്ളത്, അത് ഗുരുക്കന്മാരെ മറ്റുള്ളവരെ ആരാധിക്കുക അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അത് വരുന്നത് ഓട്ടോമാറ്റിക് ആയിട്ട് സാത്വികമായിട്ടുള്ള തപസ്. പിന്നെ വാക്കുകൊണ്ട് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ വിഷമിക്കാതിരിക്കുക, അങ്ങനത്തെ രീതിയിൽ സംസ്കരിക്കുക, മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാവേണ്ട രീതിയിലുള്ള സംസാരങ്ങൾ കുറയ്ക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുന്ന രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. അവർക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടാം മറ്റുള്ളവർക്ക്. പിന്നെ പറയുന്നത് മനസ്സുകൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അതൊക്കെ നമ്മളൊരു കഴിവാണ് അല്ലെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അതാണ് മനസ്സുകൊണ്ടുള്ള തപസ് എന്ന് പറഞ്ഞത്. പിന്നെ അടുത്ത പറയുന്നത് തപസ് കഴിഞ്ഞു. ദാനം അതുപോലെ തന്നെ 3 തരം ദാനങ്ങളുണ്ട്. ദാനം നമ്മൾ സാത്വിക ദാനം എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് പുണ്യസ്ഥലങ്ങളിൽ വെച്ച് അല്ലെങ്കിൽ ഭക്തന്മാർക്ക്, വൈഷ്ണവർക്ക്, അവർക്ക് ക്ഷേത്രങ്ങൾ ഡെവലപ്പ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ട് ചെയ്യാവുന്നത് നമ്മൾ ദാനം ചെയ്യുക. അതൊക്കെ സാത്വികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈവൻ ദരിദ്രന്മാർക്ക് കൊടുക്കുന്നത് ദാനമാണ്, അത് ഉചിതം തന്നെയാണ്. പക്ഷെ നമ്മൾ അത് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് അത് തടസ്സമാവും. പിന്നെ അടുത്ത എന്ന് പറഞ്ഞത് ഇതേപോലെ തന്നെ താമസികമായിട്ടുള്ള ദാനമാണ്. അത് നമ്മൾ ഫലം പ്രതീക്ഷിച്ചിട്ടായിരിക്കും നമ്മൾ ദാനം ചെയ്യുക. അത് എപ്പോഴും രാജസീയമായിട്ടായിരിക്കും എന്ന് പറയുന്നത്. പിന്നെ എന്താണ് താമസികമായിട്ടെന്ന് പറയുമ്പോൾ ലഹരി പദാർത്ഥങ്ങൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ ദാനം ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മളെ എടുത്തുന്നത് ചിലപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞു വാങ്ങിച്ചു പോകും, അവിടെ ചെന്നിട്ട് വേറെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം ആ വ്യക്തി എന്താ ചെയ്യണം, അല്ലെങ്കിൽ അയാ സംഘടന എന്താ ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ എന്തെങ്കിലും ദാനം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ തിരിച്ച് നമുക്ക് ചെയ്ത് പറയില്ല, ഇഹലോകവും ഇല്ല പരലോകം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അവജ്ഞയോടുകൂടി ഒരിക്കലും നമ്മൾ ദാനം ചെയ്യരുത്. പിന്നെ പറയുന്നത് 3 വാക്കുകൾ. ഓം തത് സത്ത് എന്ന് പറയുന്നത്. ഓം എന്ന് പറഞ്ഞുമ്പോ ഫസ്റ്റ് പറഞ്ഞ് അത് എല്ലാ വേദങ്ങളും മുന്നിൽ ചേർക്കണം. അത് ചിഹ്നമാണ് അല്ലെ, അപ്പൊ സിഗ്നലാണ് ശരിക്കും. അടുത്തുന്ന തത്ത് എന്ന് പറയുമ്പോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ഭഗവാനിലേക്ക് വേണ്ടി മാത്രമാണ്. സത്ത് എന്ന് പറഞ്ഞാൽ ആ സത്യം, അത് സത്യമായിട്ടുള്ള ലക്ഷ്യം, അത് ഭഗവാനാണ് എന്ന് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ തന്നെ നമ്മൾ ഓർമ്മിക്കാനാണ് ഓം തത് സത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്ന എന്തൊരു കർമ്മങ്ങളും ഭഗവാന് വേണ്ടി മാത്രമായിരിക്കും എന്നാണ് അത് പറയുന്നത്. അതാണ് നമ്മൾ എപ്പോഴും അത് എവിടെയും നമ്മൾ ഉച്ചരിക്കണം എന്ന് പറയേണ്ട കാര്യം. നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മൾക്ക് ആ ലക്ഷ്യം അത് മാത്രമാണ് എന്ന്. അതാണ് അതിന്റെ മീനിങ് വരുന്നത്. പിന്നെ പറഞ്ഞത് അസത്ത് എന്ന് അസത്ത് എന്ന് പറയുമ്പോൾ അതെന്താണ്, പൂർണ്ണ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളും ദാനവും തപസ്സും ഇതൊക്കെ എന്താണ്, അസത്താണ്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇഹലോകത്തിനും പരലോകത്തിനും ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തിനോ വേണ്ടി എന്തോ കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ലോകത്ത് നമ്മുടെ കയ്യിലെ കാശും പോയി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതവും പോയി, അല്ലെങ്കിൽ നമ്മുടെ സമയവും പോയി എന്നല്ലാണ്ട് അതിന് കാര്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് ഇവിടെ എത്തുമ്പോഴാണ് നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പോകണം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഒന്നും ചെയ്യണ്ട, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ല, നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അറ്റ്ലീസ്റ്റ് അതിനാദ്യം ചെയ്യണം ഭഗവാന്റെ നാമം ജപിക്കും. പിന്നല്ലേ പറഞ്ഞത് അജാമളന്റെ കഥ പറഞ്ഞില്ലേ, അജാമളന്റെ കഥ പറയുമ്പോൾ അത് ഇനീഷ്യൽ സ്റ്റേജിലാണ് നമ്മൾ ചിന്തിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഉയരുമ്പോൾ നമ്മൾ ഈ സ്റ്റേജിലാക്കുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് കുറവ് കിട്ടുമ്പോഴും നമ്മൾ ബഹളം ഉണ്ടാകും അല്ലെ. ഒട്ടും പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ 30% 20% മാർക്ക് കിട്ടിയാലും സഭാഷ് എന്ന് പറയും അല്ലെ. എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരണം. അപ്പൊ എന്തായാലും പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ 10% പഠിച്ചാൽ അവന് അറ്റ്ലീസ്റ്റ് എഴുതാനും വായിക്കാനെങ്കിലും കിട്ടും അല്ലെ. അപ്പൊ നമ്മൾ അത് മിനിമെങ്കിലും നമ്മൾ ചെയ്യണം. ചിലപ്പോൾ ഇതും ചെയ്യാത്ത വ്യക്തികളുണ്ട്, 17
അതിലും ബെറ്റർ ആണ് ഇത്രയെങ്കിലും ചെയ്യുന്നത്. അവന്ന് പറഞ്ഞ അവിടെ കുറച്ചെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതും ചെയ്യാത്ത ആസുര്യമായിട്ടുള്ള ജന്മങ്ങളുണ്ട്. അവരെ പിന്നെ കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഉയർന്നു വരണം. ഹരേ കൃഷ്ണ. ഇത്ര എന്തെങ്കിലും പറഞ്ഞതില് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഈ അധ്യായം കഴിഞ്ഞു, 17 കഴിഞ്ഞ് നാളെ 18. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പ്രഭുജി? മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ എനിക്ക് എല്ലാവരെയും വിളിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിൽ ആർക്കെങ്കിലും കുറച്ച് സമയം ഉണ്ടെങ്കിൽ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഒരു ദിവസം ഫുള്ളൊന്നും വേണ്ടി വരത്തില്ല, കുറച്ച് സമയമേ ആവശ്യമുള്ളൂ. അപ്പോൾ അവരിത് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഭഗവത്ഗീത അറിയാൻ ആഗ്രഹമുണ്ടോ, താല്പര്യം ഉണ്ടോ എന്ന് പറയുകയാണെങ്കിൽ ഏപ്രിൽ 14 അടുത്ത ബാച്ച് ആരംഭിക്കുകയാണ്, അതിലേക്ക് ജോയിൻ ചെയ്യാമെന്ന് പറയുക. ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളത് അവരെ അതനുസരിച്ച് ചേർത്തോളും. പിന്നെ അതിനുശേഷം താല്പര്യമില്ലാത്തവരെ ഉണ്ടെങ്കിൽ നമ്മളതിൽ നിന്ന് റിമൂവ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് ഇന്ന് രാത്രി തന്നെ, അല്ലെങ്കിൽ ക്ലാസ്സിൽ പറയണ്ട, ഇത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും സമയം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ വിളിച്ചോളാം. എന്നിട്ട് ആ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, അതനുസരിച്ച് വിളിച്ചിട്ട് എനിക്ക് തന്നാൽ മതി. ചിലപ്പോൾ നമ്മൾ കാരണമായിരിക്കും അവരൊരു ഭഗവത്ഗീത അറിയാൻ പോകുന്നത്. അപ്പോൾ അതൊരു സേവയായിട്ടാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. എല്ലാവരും പറ്റുന്നുള്ളവർ, എല്ലാവരും നിർബന്ധിക്കുന്നില്ല, പറ്റുന്നുള്ളവർ കുറച്ച് സമയം ഒന്ന് സഹകരിക്കുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മഹാരാജ്. അതെ, അപ്പൊ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യാം. ഇങ്ങനെ ചെറിയ ചെറിയ സർവീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ സെക്കൻഡ് ലെവലിൽ കഴിയാറായി. അപ്പൊ ബേസിക് ആയിട്ടുള്ള നമുക്ക് ഭഗവത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഭഗവാൻ പറയുന്ന പോലെ തന്നെ പിന്നെ നമ്മുടെ ഇഷ്ടം. നമുക്ക് ഭഗവാന്റെ ത്രൂ വലിയ വലിയ ആചാര്യന്മാര് പറഞ്ഞിട്ടൊന്നും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് ചെയ്യാം. അത് കുഴപ്പമുള്ള കാര്യമല്ല. അതിൽ വിഷമിക്കണം. നമുക്ക് ഇത്രയെങ്കിലും കിട്ടിയെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ശരി. അപ്പൊ വഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യാപിച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർപ്പിച്ച് പ്രഭാതിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നാളെ കാണാം. നമുക്ക് ചിലപ്പോൾ മറ്റന്നാൾ തൊട്ട് ചിലപ്പോൾ ഒരു 3 ദിവസം ഞാൻ ഉണ്ടാവാൻ സാധ്യതയില്ല. മായാപ്പൂരിൽ പോവാ. അപ്പൊ 3 ദിവസം ഗ്യാപ്പുണ്ട്. അപ്പൊ ഞാൻ നാളെ കറക്റ്റായിട്ട് പറയാം. ചിലപ്പോ ശനി ഞായർ തിങ്കൾ 3 ദിവസം ചിലപ്പോൾ ക്ലാസ് എടുക്കാൻ വഴിയില്ല. അപ്പൊ നാളെ കൺഫേം. അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് ഇടാം, മാതാജിക്ക് മെസ്സേജ് ഇടാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോട് മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. ചിലപ്പോ മേ ബി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.